Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Ajnana Timirandasya Jnana Anjana Shalakaya Chakshurunmilitam Yena Tasmai Shri Gurave Namaha. Namo Om Vishnupadaya Krishna Presthaya Bhutale Srimate Bhaktivedanta Swaminiti Namine. Namaste Saraswate Deve Gauravani Pracharine Nirvishesha Shunyavadi Paschatya Deshatarine. Jaya Shri Krishna Chaitanya Prabhu Nityananda Shri Advaita Gadadhara Shri Vasadi Gaura Bhakta Vrinda. Hare Krishna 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 Hare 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 Rama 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 Hare Hare. Jai Shri Radha Govinda Ji. Hare Krishna. Nadhyayam 15 രണ്ടാമത്തെ ഭാഗമാണ് നമ്മൾ പഠിക്കുന്നത് പുരുഷോത്തമ യോഗം. അപ്പോൾ ഈ അധ്യായത്തിൽ ഭൗതിക ലോകത്തെ ഒരു അശ്വത്ഥ വൃക്ഷമായിട്ട് ഭഗവാൻ താരതമ്യം ചെയ്തിരിക്കുന്നു. അതായത് വേരുകൾ കീഴ്പോട്ടും ശാഖകൾ മേൽപോട്ടുമായിട്ടുള്ള വേരുകൾ മേൽപോട്ടും ശാഖകൾ കീഴ്പോട്ടുമായിട്ടുള്ള ഒരു വിശാലമായിട്ടുള്ള അശ്വത്ഥ വൃക്ഷം. ആ അശ്വത്ഥ വൃക്ഷത്തിൽ, അതായത് ഈ ഭൗതിക പ്രപഞ്ചത്തിൽ നമ്മൾ ജീവാത്മാക്കൾ ഭൗതികതയോടുള്ള ആകർഷണം മൂലം, പലതും സ്വയം ആസ്വദിക്കണമെന്നുള്ള ആഗ്രഹം മൂലം ഒരു വൃക്ഷത്തിന്റെ ഒരു ശാഖയിൽ നിന്ന് മറ്റൊന്നിലേക്കായി നമ്മൾ സഞ്ചരിച്ചു കൊണ്ടേയിരിക്കുന്നു എന്നാണ് ഭഗവാൻ പറയുന്നത്. അക്ഷയമാണ് ഈ അശ്വത്ഥ വൃക്ഷം. അതായത് ഈ ഭൗതിക പ്രപഞ്ചം എന്നുള്ളത് നമ്മൾ ജീവാത്മാക്കളെ അല്ലെങ്കിൽ ഭൗതികതയോട് ആസക്തിയുള്ളവരെ സംബന്ധിച്ചിടത്തോളം അക്ഷയമാണ്, ഒരിക്കലും നാശമില്ലാത്തതാണ്. അല്ലെങ്കിൽ കൂടുതലായിട്ട് ഇനിയും കൂടുതൽ സ്വന്തം ഇന്ദ്രിയ സുഖഭോഗം അനുഭവിക്കാൻ വകയുള്ളതാണ് എന്ന് വിചാരിച്ചുകൊണ്ട് അവർ വീണ്ടും വീണ്ടും ഇവിടെ പുതിയ ശരീരങ്ങൾ സ്വീകരിച്ച് ഇവിടെ തന്നെ കഴിഞ്ഞുകൂടാനായിട്ട് ആഗ്രഹിക്കുന്നു. പക്ഷെ ഭഗവാൻ പറയുന്നത്, നമ്മൾ ജീവാത്മാക്കൾ ഭഗവത് അംശമാണ്. ഈ ഭൗതികതയോടുള്ള ആകർഷണത്തെ ഇല്ലാതാക്കി വിരക്തിയാകുന്ന ആയുധം കൊണ്ട് ഭൗതികതയോടുള്ള ആകർഷണത്തെ ഇല്ലാതാക്കി നമ്മൾ ആ ബന്ധത്തെ ഇല്ലാതാക്കി ആത്മീയതയിലെ നമ്മൾ പ്രാപിക്കണം എന്ന് ഭഗവാൻ പറയുന്നു. ആത്മീയതയെ പ്രാപിക്കുക എന്ന് പറഞ്ഞാൽ എവിടെ ചെന്നാൽ ഒരിക്കലും തിരിച്ചു വരേണ്ടതില്ലയോ ആ ലോകത്തേക്ക് പോകാനായിട്ട് നമ്മൾ പ്രയത്നം ചെയ്യുക എന്നാണ് ഭഗവാൻ പറയുന്നത്. അവിടെ പോയിട്ടോ, അവിടെ പോയി കഴിഞ്ഞാൽ അവിടെയുള്ള ഭഗവാനെ ശരണാഗതരാകണം എന്ന് ഭഗവാൻ പറയുന്നു. അപ്പോൾ അവിടെ പോകാനായിട്ട് ഭഗവാൻ 3 കാര്യങ്ങളെ, 3 ദുശീലങ്ങളെ ഭഗവാൻ ഇല്ലാതാക്കണം എന്ന് പറയുന്നു. നിർമാനമോഹ, ജിതസംഗദോഷ, അധ്യാത്മവൃത്യ, വിനിവൃത്ത കാമഹ. അതായത് മിഥ്യാഭിമാനം, പിന്നെയോ അഹങ്കാരം, പിന്നെ മാനം. അതായത് തന്നെ എല്ലാവരും ബഹുമാനിക്കണമെന്നുള്ള ആഗ്രഹം. ഇതിനെല്ലാം ഇല്ലാതാക്കിയിട്ട് ഭഗവാനെ പ്രാപിക്കാനുള്ള വഴി മനസ്സിലാക്കി ആ വഴിയിലൂടെ അടുത്ത ശ്ലോകത്തിൽ ഭഗവാൻ ലോകത്തേക്ക് വിളിക്കുന്നു. കാരണം അദ്ദേഹത്തിന്റെ ലോകവും ഈ ഭൗതിക ലോകവും ആധ്യാത്മിക ലോകവും തമ്മിലെ വ്യത്യാസം എന്താണ്? ഭഗവാൻ പറയുന്നത്, അവിടെ സൂര്യനോ ചന്ദ്രനോ നക്ഷത്രങ്ങളോ അല്ലെങ്കിൽ വൈദ്യുതിയോ അഗ്നിയോ ഒന്നും തന്നെ ആവശ്യമില്ല. സ്വയം പ്രകാശിതങ്ങളായിട്ടുള്ള വൈകുണ്ഠ ലോകങ്ങൾ നിറഞ്ഞിട്ടുള്ള ആധ്യാത്മിക ലോകം എന്നുള്ളത് വളരെ വിശിഷ്ടമാണ്. അവിടെ പോയി കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് ഒരിക്കലും തിരിച്ചു വരേണ്ട ആവശ്യമില്ല എന്ന് ഭഗവാൻ പറയുന്നു. അപ്പോൾ അങ്ങനെയാണെങ്കിൽ എന്തിനായിക്കൊണ്ട് നമ്മളെ വിളിക്കുന്നു ഭഗവാൻ? കാരണം നമുക്ക് ആധ്യാത്മിക ലോകവുമായിട്ട് ബന്ധമുണ്ടോ, ഭഗവാനും നമ്മളും തമ്മിൽ ബന്ധമുണ്ടോ എന്ന് ചോദിക്കുകയാണെങ്കിൽ ഭഗവാൻ പറയുന്നത്, ഭഗവാന്റെ തന്നെ അംശങ്ങളാണ് നമ്മൾ ഭഗവാനുമായിട്ട് വേർപെട്ടവരല്ല, ഭഗവാനുമായിട്ട് ചേർന്നിരിക്കേണ്ടവരാണ്, ഭഗവാന്റെ അംശങ്ങളാണ് നമ്മൾ എന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പോൾ എപ്പോൾ നമ്മൾ തിരിച്ച് ഭഗവാനെ പ്രാപിക്കുന്നുവോ ആ സമയത്ത് ഭഗവാന്റെ അംശമാണ് എന്നുള്ള ആ അറിവ് നമുക്കുണ്ടാകുന്നു. ഭഗവാന്റേതായിട്ടുള്ള എല്ലാ ഗുണങ്ങളും നമ്മിലും കാണപ്പെടുന്നു. പക്ഷെ ഇപ്പോഴത്തെ അവസ്ഥയാണെങ്കിലോ, ജീവാത്മാക്കളുടെ ഇപ്പോഴത്തെ അവസ്ഥ ഭഗവാൻ പറയുന്നത്, മനഃഷ്ടാണി ഇന്ദ്രിയാണി പ്രകൃതിസ്ഥാനി കർഷതി. മനസ്സുൾപ്പെടെയുള്ള ഇന്ദ്രിയങ്ങൾ ഉപയോഗിച്ച് ഇവിടെ നമ്മൾ ഭൗതികമായിട്ടുള്ള സുഖങ്ങളെ സ്വയം ആസ്വദിക്കാനായിട്ട് പരിശ്രമിക്കുന്നു. ഇന്ദ്രിയങ്ങളും മനസ്സും ഉപയോഗിച്ച്
പക്ഷെ ഭഗവാൻ പറയുന്നത് അങ്ങനെ ഉള്ള ആഗ്രഹങ്ങളെ സാധിപ്പിക്കാൻ ശ്രമിക്കുന്നത് വഴി നമ്മൾ കർഷതി വളരെയധികം ക്ലേശം അനുഭവിക്കുകയാണ് എന്നാണ് ഭഗവാൻ പറയുന്നത്. വളരെയധികം നമ്മൾ ബുദ്ധിമുട്ടുന്നു. മനസ്സുൾപ്പെടെയുള്ള 5 ഇന്ദ്രിയങ്ങൾ ഉപയോഗിച്ച്, 6 ഇന്ദ്രിയങ്ങൾ ഉപയോഗിച്ച്. കാരണം ഇന്ദ്രിയങ്ങൾ വഴിയാണ് നമ്മൾ സുഖങ്ങൾ അനുഭവിക്കുന്നത്. പിന്നെ നമ്മൾ എന്തിനായിക്കൊണ്ട് കഷ്ടപ്പെടുന്നു എന്ന് ചോദിക്കുകയാണെങ്കിൽ ഈ ഭൗതിക പ്രപഞ്ചം എന്നുള്ളത് ശാശ്വതമല്ല എന്ന് മനസ്സിലാക്കണം. അപ്പോൾ നമ്മൾ ഇന്ദ്രിയ സുഖഭോഗങ്ങൾ അനുഭവിക്കണമെന്ന് ആഗ്രഹിച്ചാലും അത് നമുക്ക് ലഭിച്ചാലും അത് ശാശ്വതമല്ല, അത് അവസാനമുള്ളതാണ്. എല്ലാം തന്നെ നമ്മൾ ഇപ്പോൾ ഇന്ന് നമ്മൾ സുഖം അനുഭവിക്കുന്നു എന്ന് വിചാരിക്കുന്നുണ്ടെങ്കിലും അടുത്ത നിമിഷം ആ സുഖം നമ്മിൽ നിന്ന് ഇല്ലാതെയാകുന്നു. അതായത് ഉദാഹരണമായിട്ട് പ്രഭുപാദ എപ്പോഴും പറയുന്നത്, നമുക്ക് ഒരു സ്വീറ്റ് കഴിക്കാൻ ആഗ്രഹമുള്ള ഒരു വ്യക്തി, എന്തെങ്കിലും മധുര പലഹാരം കഴിക്കാൻ ആഗ്രഹമുള്ള ഒരു വ്യക്തി, അയാളുടെ നാവിന്റെ രുചിയാണ് അയാൾക്ക് ഏറ്റവും പ്രിയങ്കരം. മറ്റുള്ള ഇന്ദ്രിയങ്ങളെക്കാൾ നാവിന്റെ രുചിക്ക് അയാൾ പ്രാധാന്യം കൊടുക്കുന്നു. അപ്പോൾ മധുര പലഹാരങ്ങൾ കഴിക്കാൻ ആഗ്രഹമുള്ള ഒരു വ്യക്തി, പ്രഭുപാദ പറയുന്നത് രസഗുള്ളയാണ്. രസഗുള്ളയോ ഗുലാബ് ജാമുനോ അതെല്ലാം സ്വീറ്റുകളിൽ ഏറ്റവും വിശേഷപ്പെട്ടതാണ്. അയാൾക്ക് ഒരു പ്ലേറ്റ് നിറച്ച് ഇത് ഏതെങ്കിലും കിട്ടിയെന്ന് വിചാരിക്കുക. ആദ്യത്തേത് ഒന്ന് കഴിക്കുമ്പോൾ വളരെയധികം ആഗ്രഹത്തോടു കൂടിയാണ് കഴിക്കുന്നത്, വളരെ സ്വാദായിട്ട് തോന്നുന്നു. അടുത്തതൊന്നും കൂടെ എടുത്ത് കഴിക്കുന്നു, അപ്പോഴും വളരെയധികം സ്വാദ്, നല്ല മധുരം, നല്ല ടേസ്റ്റ്, നാവിന് വളരെയധികം രുചി തോന്നുന്നു. മൂന്നാമത്തേത് കഴിക്കുമ്പോൾ മധുരം കുറച്ച് കൂടിയോ, ഇത്ര മധുരം വേണ്ട എന്ന് തോന്നുന്നു. നാലാമത്തേതും എടുത്ത് കഴിക്കുമ്പോൾ തൊണ്ടയിൽ നിന്ന് ഇറങ്ങുന്നില്ല, കാരണം അത്രമാത്രം മധുരം ശരീരം ആഗ്രഹിക്കുന്നില്ല, നാവും ആഗ്രഹിക്കുന്നില്ല. കാരണം നാവിന് ആദ്യത്തേത് കഴിക്കുമ്പോൾ മധുരം ഇതുവരെ കഴിക്കാത്തത് കൊണ്ട് കഴിക്കുമ്പോൾ, പെട്ടെന്ന് കഴിക്കുമ്പോൾ സന്തോഷമായിട്ട് തോന്നുന്നു. രണ്ടാമത്തേതും സന്തോഷമാകുന്നു. മൂന്നാമത്തേത് ഒരു വിധത്തിൽ ഇറക്കുന്നു. നാലാമത്തേതാകുമ്പോൾ മതിയായോ എന്നുള്ള ഒരു തോന്നൽ. പക്ഷേ മനസ്സിന് ആഗ്രഹം തീരുന്നില്ല. കാരണം ഇത്രയേറെ നല്ല സ്വാദിഷ്ടമായിട്ടുള്ള ഗുലാബ് ജാമുനോ രസഗുള്ളയോ കിട്ടിയിട്ട് അതിനെ കഴിക്കാതെ പോകുന്നത് എങ്ങനെ? എനിക്ക് മതി എന്ന് പറയുന്നത് നാണക്കേടാണ്. അപ്പോൾ അതുകൊണ്ട് വീണ്ടും വീണ്ടും കഴിക്കാൻ ആഗ്രഹിക്കുന്നു, പക്ഷേ അകത്തേക്ക് ഇറങ്ങുന്നില്ല. എല്ലാത്തിനും പരിമിതിയുണ്ട് എന്ന് മനസ്സിലാക്കണം. അതായത് എല്ലാം അവസാനിക്കുന്നതാണ്. ഈ ഭൗതിക പ്രപഞ്ചത്തിൽ ഒന്നും തന്നെ ശാശ്വതമായിട്ടില്ല. നമുക്ക് വേണ്ടിടത്തോളം ആഹാരം കഴിക്കാനോ വേണ്ടിടത്തോളം സുഖങ്ങൾ അനുഭവിക്കാനോ സാധ്യമല്ല. ഈ ലോകത്തിന് എല്ലാത്തിനും ഒരു പരിമിതിയുണ്ട് എന്ന് മനസ്സിലാക്കുക. ഇന്ദ്രിയങ്ങൾക്ക് എൻജോയ്മെന്റിനും പരിമിതിയുണ്ട്. അതുകൊണ്ടാണ് ഭഗവാൻ പറയുന്നത്, മനസ്സുൾപ്പെടെയുള്ള ഇന്ദ്രിയങ്ങൾ ഉപയോഗിച്ച് കർഷതി, കഷ്ടപ്പെടുന്നു. കാരണം മനസ്സിൽ ആഗ്രഹമുണ്ടെങ്കിലും ശരീരത്തിന് ഇങ്ങനെയുള്ള സുഖങ്ങളെല്ലാം അനുഭവിക്കണമെന്ന് തോന്നുന്നുണ്ടെങ്കിലും പക്ഷേ സാധിക്കുന്നില്ല. കാരണം ഭൗതിക പ്രപഞ്ചത്തിലെല്ലാം തന്നെ പരിമിതിയുള്ളവയാണ് എന്ന് പറയുന്നു. അതുകൊണ്ട് ഭഗവാൻ പറയുന്നത്, ഭഗവാന്റെ ലോകത്തേക്ക് വരുവാനുള്ള ആഗ്രഹം നമ്മൾ വളർത്തിയെടുക്കുക. കാരണം ഈ ഭൗതിക പ്രപഞ്ചം നമ്മുടെ ലോകമല്ല. ഇവിടെ ഒന്നും തന്നെ ശാശ്വതമല്ല, മായികമാണ് ഈ ലോകം. സത്യമായിട്ട് തോന്നുന്നുണ്ടെങ്കിലും തന്നെ വ്യാമോഹത്താലാണ് ജീവാത്മാക്കൾ ഇവിടെ കഷ്ടപ്പെടുന്നത്. ആ വ്യാമോഹമാണ് ജീവാത്മാക്കളെ കഷ്ടപ്പെടുത്തുന്നത്. ഒരാൾ എത്രമാത്രം ധനം സമ്പാദിച്ചാലും പ്രഭുപാദ പറയുന്നത്, അയാൾക്ക് അവസാനം വീട്ടിലേക്ക് തിരിച്ചു വരുമ്പോൾ അയാളുടെ വിശപ്പടക്കാൻ അയാൾക്ക് 4 ചപ്പാത്തി മതിയാകും. അതിൽ കൂടുതൽ ആവശ്യമില്ല. അതിൽ കൂടുതൽ കഴിക്കാൻ അയാൾക്ക് സാധ്യമല്ല. കൂടാതെയോ അയാൾക്ക് കിടക്കാൻ ഒരു 6 അടി വീതിയുള്ള വീതിയും നീളവുമുള്ള ഒരു കട്ടിൽ മതിയാകും. അതിൽ കൂടുതൽ അയാൾക്ക് ആവശ്യമില്ല. അപ്പോൾ നമ്മുടെ ആഗ്രഹങ്ങൾ അനന്തമാണെങ്കിലും പക്ഷെ നമ്മൾ പരിമിതിക്കുള്ളിൽ ജീവിക്കാനുള്ള സൗകര്യങ്ങൾ മതി നമുക്ക്. അതിലൂടെ അത്രമാത്രമേ നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്നുള്ളൂ. നമുക്ക് എത്രമാത്രം ധനമുണ്ടെങ്കിലും ആ ധനം മുഴുവനും ഉപയോഗിച്ച് നമ്മൾ സുഖസൗകര്യങ്ങൾ അനുഭവിക്കാനുള്ള ഈ ശരീരം കൊണ്ട് നമുക്ക് അനുഭവിക്കാനുള്ള സാധ്യതയില്ല. ഇവിടെ നമുക്ക് മിനിമം തോതിൽ ലളിതമായ ജീവിതത്തിലൂടെ നമ്മുടെ ശരീരത്തിന്റെ ആഗ്രഹങ്ങളെ പരിമിതമാക്കിക്കൊണ്ട് ജീവിക്കാൻ നമുക്ക് സാധിക്കും സന്തോഷത്തോടു കൂടി. അത് മതി നമുക്ക്. കാരണം ശരീരത്തിന് അത്രമാത്രമേ ആഗ്രഹങ്ങൾ ഉണ്ടാവുകയുള്ളൂ. നമ്മൾ നിയന്ത്രിച്ചാൽ, അനിയന്ത്രിതമായിട്ട് വിടുകയാണെങ്കിൽ നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് അനിയന്ത്രിതമായിട്ടുള്ള മോഹങ്ങൾ ഉണ്ടാകുന്നു. കാരണം ഈ ഭൗതിക പ്രപഞ്ചം
അത്രമാത്രം നമ്മളെ വ്യാമോഹിപ്പിക്കുന്നതാണ്. പക്ഷെ ഭഗവാൻ പറയുന്നുണ്ട്, യുക്താഹാര വിഹാരസ്യ യുക്തചേഷ്ടസ്യ കർമ്മസു യുക്ത സ്വപ്നാവബോധസ്യ യോഗി ഭവതി ദുഃഖഃ. നമ്മളെല്ലാം തന്നെ പരിമിതമാക്കിക്കൊള്ളണം. എല്ലാം തന്നെ യുക്തമായ നിലയിൽ ശരീരത്തിന് ആവശ്യമുള്ളത് എന്തോ അത് മാത്രം കൊടുത്തുകൊണ്ട് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച് ഉള്ള ഒരു ജീവിതം നമ്മൾ നയിക്കുകയാണെങ്കിൽ സന്തോഷകരമായിട്ടുള്ള ശാന്തിയോടുകൂടിയ ഒരു ജീവിതം നമുക്ക് നയിക്കാൻ സാധിക്കും. പക്ഷേ അനിയന്ത്രിതമാക്കി ഇന്ദ്രിയങ്ങളെ നമ്മൾ ഇന്ദ്രിയങ്ങളുടെ ഇഷ്ടത്തിന് വിടുകയാണെങ്കിൽ അത് നമ്മളെ കഷ്ടപ്പാടുകളിലേക്ക് നയിക്കുന്നു. കാരണം ശരീരത്തിന്റെ പരിമിതിക്കുള്ളിൽ ജീവിക്കുകയാണ് എപ്പോഴും അനുയോജ്യമായിട്ടുള്ളത്. കാരണം ഇന്ദ്രിയങ്ങൾ പരിധിയുള്ളവയാണ്, അവയ്ക്ക് അനിയന്ത്രിതമായിട്ട് എൻജോയ് ചെയ്യാനായിട്ട് സാധ്യമല്ല എന്ന് മനസ്സിലാക്കണം. അതുകൊണ്ട് ഭഗവാൻ പറയുന്നത് മനഃഷ്ടാനി ഇന്ദ്രിയാണി പ്രകൃതി സ്ഥാനി കർഷതി, നിലനിൽപ്പിനായിക്കൊണ്ട് കഠിനാധ്വാനം ചെയ്യുന്നു ജീവാത്മാക്കൾ ഇവിടെ. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ എങ്ങനെയാണ് ഒരു ജീവൻ ഒരു ശരീരത്തിൽ നിന്ന് തന്റെ ഇന്ദ്രിയങ്ങളുടെ ആവശ്യപ്രകാരം പുതിയ പുതിയ സുഖഭോഗങ്ങൾ അനുഭവിക്കാൻ വേണ്ടിയിട്ട് ഒരു ശരീരം വിട്ട് മറ്റൊന്നിലേക്ക് പോകുമ്പോൾ എന്താണ് സംഭവിക്കുന്നത് എന്നും ഭഗവാൻ പറഞ്ഞു തരുന്നു. അതായത് ജീവസത്ത, അതായത് ഭൗതിക ലോകത്തിൽ അകപ്പെട്ടു പോയ ഒരു ജീവസത്ത എന്ത് ചെയ്യുന്നു? കാറ്റ് ഗന്ധങ്ങളെ എന്ന പോലെ ജീവിത സങ്കല്പങ്ങളെ എന്ത് ചെയ്യുന്നു? ഒരു ശരീരത്തിൽ നിന്ന് മറ്റൊന്നിലേക്ക് കൊണ്ടുപോകുന്നു. കാരണം ആ ജീവാത്മാവിന്റെ ആഗ്രഹങ്ങൾ സാധിപ്പിക്കാനുണ്ട്. ജീവാത്മാവിന്റെ ആഗ്രഹങ്ങളെ സാധിപ്പിക്കാൻ വേണ്ടിയിട്ട് ആ ജീവിതത്തിന്റെ സങ്കല്പങ്ങളെയെല്ലാം വഹിച്ചുകൊണ്ടാണ് പോകുന്നത്. അപ്പോൾ അങ്ങനെ പോകുമ്പോൾ എന്ത് സംഭവിക്കുന്നു? അടുത്ത ജന്മത്തിൽ തന്റെ പൂർത്തീകരണത്തിനായിക്കൊണ്ട് ആഗ്രഹം പൂർത്തീകരിക്കാനായിട്ട് ഈ ജ്ഞാനേന്ദ്രിയങ്ങളാണ് ഉപയോഗിക്കുന്നത്. കണ്ണ്, മൂക്ക്, നാവ്, ത്വക്ക്, ചെവി മുതലായവ. അങ്ങനെ പ്രത്യേകമായിട്ടുള്ള ആഗ്രഹങ്ങളെ സാധിപ്പിക്കാൻ ഒരു പ്രത്യേക ശരീരത്തിലേക്ക് ജീവാത്മാവിനെ പ്രവേശിപ്പിക്കുമ്പോൾ ആ ശരീരത്തിന് അനുയോജ്യമായിട്ടുള്ള ഇന്ദ്രിയങ്ങളെ ലഭിക്കുന്നു. ആ ഇന്ദ്രിയങ്ങൾ ഉപയോഗിച്ച് ജീവസത്ത എന്ത് ചെയ്യുന്നു? ആസ്വദിക്കാനായിട്ട് പരിശ്രമിക്കുകയാണ്. ഇന്ദ്രിയ വിഷയങ്ങളെ ആസ്വദിക്കുന്നു എന്നാണ് ഭഗവാൻ പറയുന്നത്. അങ്ങനെ ശ്രോത്രം, ചക്ഷുഹു, സ്പർശനം ച, രസനം, ഘ്രാണം ഏവച അധിഷ്ഠായ മനശ്ചായം എന്ന് പറയുന്നു. അധിഷ്ഠായ മനശ്ചായം, മനസ്സിനിണങ്ങിയ ഇന്ദ്രിയങ്ങൾ. അതായത് തന്റെ ആഗ്രഹങ്ങളെ പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ട് ഏത് വിധത്തിലുള്ള ഏത് ഷേപ്പിലുള്ള ഇന്ദ്രിയങ്ങളാണോ ആവശ്യമായിട്ടുള്ളത് അതനുസരിച്ചുള്ള ഇന്ദ്രിയങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു ശരീരം ജീവാത്മാവിന് ലഭിക്കുകയാണ്. അങ്ങനെ ആ ഒരു ശരീരത്തിലേക്ക് ജീവാത്മാവ് മാറ്റപ്പെടുമ്പോൾ അവബോധവും മാറ്റപ്പെടുന്നു, കോൺഷ്യസ്നസ് അങ്ങനെ മാറ്റപ്പെടുന്നു. മനുഷ്യ ശരീരത്തിലായിരുന്നു കഴിഞ്ഞ ജന്മത്തിലെങ്കിലും ഈ ജന്മത്തിൽ ദേവനായി മാറ്റപ്പെട്ടെങ്കിൽ ആ ദൈവീകമായിട്ടുള്ള ഗുണങ്ങൾ ഉൾക്കൊള്ളുന്ന ആ അവബോധം മാറുകയാണ് ചെയ്യുന്നത്. നേരെ മറിച്ച് ഒരു മൃഗമായിട്ടോ പക്ഷിയായിട്ടോ മാറ്റപ്പെടുകയാണെങ്കിൽ അതേപോലത്തെ ആ ചിന്തകൾ ഉൾക്കൊള്ളുന്ന അവബോധമാക്കിയിട്ട് ആ ജീവാത്മാവിന്റെ കോൺഷ്യസ്നസ് ചേഞ്ച് ആകുന്നു. കാരണം ആ ശരീരത്തിൽ ആ മൃഗത്തെ പോലെ പെരുമാറാൻ വേണ്ടിയിട്ട് കോൺഷ്യസ്നസ് ചേഞ്ച് ആകുന്നു എന്ന് മനസ്സിലാക്കണം. അപ്പോൾ ഈ മാറ്റങ്ങൾ നമ്മൾ എങ്ങനെയാണ് ഒരു ജീവാത്മാവ് ഒരു ശരീരം വിട്ട് മറ്റൊന്നിലേക്ക് പോകുന്നത്, അതിന്റെ കാരണങ്ങൾ എന്തൊക്കെ, ആ ശരീരത്തിൽ പോയിട്ട് പിന്നീട് ആ ജീവാത്മാവിന്റെ അവബോധത്തിന് എങ്ങനെ മാറ്റങ്ങൾ വരുന്നു, ജീവാത്മാവ് ഒരു കഴിഞ്ഞ ജന്മത്തിൽ ഒരു മനുഷ്യനായിരുന്നു എന്നുള്ള ഓർമ്മ പോലും അടുത്ത ജന്മത്തിൽ ഒരു മൃഗമായിട്ടോ ദേവനായിട്ടോ ആരായിട്ടാണോ ജനിക്കുന്നത് ആ ജീവാത്മാവിന് ഉണ്ടാകുന്നില്ല. പിന്നെയോ താൻ ഇപ്പോൾ ഏത് ശരീരമാണ് സ്വീകരിച്ചിരിക്കുന്നത് അതാണ് താൻ എന്നുള്ള വിശ്വാസത്തിൽ അങ്ങനെ പൂർണ്ണമായിട്ടും അജ്ഞതയാൽ ജീവാത്മാവ് പ്രവർത്തിക്കുന്നു. അപ്പോൾ ഈ അറിവെല്ലാം സാധാരണ ജനങ്ങൾക്ക് ലഭ്യമല്ല, മനസ്സിലാക്കാൻ കഴിയുന്നതല്ല. പിന്നെയോ ആർക്കാണ് അത് മനസ്സിലാക്കാൻ കഴിയുന്നത്? ഉത്ക്രാമന്തം സ്ഥിതം വാപി ഭുഞ്ചാനം വാ ഗുണാൻവിതം വിമൂഢാനാനി പശ്യന്തി ജ്ഞാനചക്ഷുഷഃ. ജീവാത്മാവ് എങ്ങനെ ഈ ശരീരം വിട്ടു പോകുന്നുവെന്നോ ഗുണങ്ങളുടെ ആകർഷണത്തിന് വഴിപ്പെട്ട് ഏതു തരം ശരീരത്തെയാണ് സ്വീകരിച്ച് അനുഭവിക്കുന്നതെന്നോ മൂഢന്മാർക്ക് അറിയാൻ വയ്യ. ജ്ഞാനത്തിന്റെ അകക്കണ്ണ് തെളിഞ്ഞവർക്ക് ഇതെല്ലാം പ്രത്യക്ഷമാകുന്നു.
സാധാരണ ജനങ്ങൾക്ക്, ശരീരബോധത്തിലുള്ളവർക്ക് അജ്ഞാനത്താലാണ് അവർ. അതുകൊണ്ട് ഈ ജ്ഞാനം, ഈ അറിവ് അവർക്ക് മനസ്സിലാകുന്നില്ല. എങ്ങനെ ജീവാത്മാവ്, ഒരു ശരീരം മണ്ണടിയുമ്പോൾ അതിനുള്ളിൽ ഉണ്ടായിരുന്ന ജീവാത്മാവിന് എന്ത് സംഭവിക്കുന്നു, അടുത്ത ഒരു ശരീരം ജീവാത്മാവിനെ എങ്ങനെയാണ് ലഭിക്കുന്നത്, ഏത് വിധത്തിലാണ്, എന്തെല്ലാമാണ് അതിന്റെ നിബന്ധനകൾ, ഒന്നും തന്നെ അവർക്കറിയാൻ വയ്യ. പക്ഷെ ആർക്കറിയാൻ സാധിക്കും? ജ്ഞാനചക്ഷുഷഃ, ജ്ഞാനത്തിന്റെ അകക്കണ്ണ് തെളിഞ്ഞവർക്ക്, അതായത് ആത്മീയ ജ്ഞാനം ലഭിച്ചവർക്ക്. അതെങ്ങനെയാണ്? ഉദാഹരണം ഇവിടെ കൊടുത്തിരിക്കുന്നത്. നമ്മൾ ഒരു കാർ ഓടിക്കുന്നു എന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ നമ്മൾ ഒരു കാറിൽ സഞ്ചരിക്കുന്നു എന്ന് വിചാരിക്കുക. വഴിയിൽ വെച്ച് ആ കാർ നിന്നുപോയി. നമ്മൾ അതിന്റെ ബോണറ്റ് എല്ലാം തുറന്നിട്ട് അങ്ങനെ നോക്കി പരിശോധിച്ചു. നമുക്കതെല്ലാം ഒരേപോലെ തോന്നും, ഒരു കേടും നമുക്ക് തോന്നില്ല. കാരണം കാറിനെ കുറിച്ചോ കാറിന്റെ മെക്കാനിസത്തെ കുറിച്ചോ നമുക്ക് അറിവ് ഒന്നും ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ആ കാറിനുള്ളിൽ ഒരു തകരാറും കാണുകയില്ല. എന്നാൽ കാറിന്റെ മെക്കാനിസത്തെ കുറിച്ച് പൂർണ്ണമായിട്ടും അറിവുള്ള ഒരു മെക്കാനിക്കിനെ കൊണ്ടുവന്ന് നമ്മൾ കാണിക്കുകയാണെങ്കിൽ അയാൾക്ക് പെട്ടെന്ന് തന്നെ ആ കാറിനുള്ളിൽ എന്താണ് തകരാറ് എന്ന് മനസ്സിലാക്കാനും അത് നന്നാക്കി വർക്കിംഗ് കണ്ടീഷനിലേക്ക് ആക്കാനും സാധിക്കും. അതായത് അയാളുടെ ശരീരവും നമ്മുടെ ശരീരവും തമ്മിൽ വ്യത്യാസമില്ല. അയാളുടെ ദൃഷ്ടിയും നമ്മളുടെ ദൃഷ്ടിയും തമ്മിൽ വ്യത്യാസമുണ്ടോ? ആ ദൃഷ്ടിയിലാണ് വ്യത്യാസമുള്ളത്. അയാൾ അറിവിന്റെ കണ്ണുകളാൽ കാണുന്നു. അതായത് യന്ത്രത്തിനെ കുറിച്ച് പൂർണ്ണമായിട്ടും അറിവുള്ള ഒരാളാണ് മെക്കാനിക്. എന്നാൽ നമ്മളാണെങ്കിലോ യന്ത്രത്തെ കുറിച്ച് അറിവില്ലാത്തവരാണ്, അജ്ഞതയിലുള്ളവരാണ്. അപ്പോൾ നമ്മുടെ ദൃഷ്ടിയും അയാളുടെ ആ മെക്കാനിക്കിന്റെ ദൃഷ്ടിയും തമ്മിൽ വ്യത്യാസമുണ്ട്. അതുപോലെ ഒരു സാധാരണ മനുഷ്യന്റെ ദൃഷ്ടികോണും ആത്മീയ ജ്ഞാനം ലഭിച്ച ഒരാളുടെ ദൃഷ്ടികോണും തമ്മിൽ വ്യത്യാസമുണ്ട്. ആത്മീയ ജ്ഞാനം ലഭിച്ച ഒരാൾക്ക് ഈ ഭൗതിക പ്രപഞ്ചത്തിന്റെ രഹസ്യമെല്ലാം അറിവുണ്ടാകുന്നു. ആ ആധ്യാത്മിക ജ്ഞാനത്താൽ എല്ലാത്തിനെയും ആ ജ്ഞാനത്തിന്റെ വീക്ഷണകോണുകളിലൂടെ, ആധ്യാത്മിക ജ്ഞാനത്തിന്റെ വീക്ഷണകോണിലൂടെ എല്ലാത്തിനെയും ദർശിക്കാനായിട്ട് അങ്ങനെയുള്ള ഭക്തന്മാർക്ക് സാധിക്കുന്നു. എന്നാൽ ഒരു സാധാരണ മനുഷ്യൻ, ഇതിനെക്കുറിച്ചെല്ലാം അജ്ഞതയിലുള്ളയാൾക്ക് ഭൗതിക പ്രപഞ്ചത്തിന്റെ രഹസ്യങ്ങൾ ഒന്നും തന്നെ അറിഞ്ഞുകൂടാ. അവർ ശരീരമാണ് എല്ലാം എന്ന് വിചാരിച്ചുകൊണ്ട് തെറ്റിദ്ധാരണയിലൂടെ സുഖദുഃഖങ്ങൾ അനുഭവിച്ചുകൊണ്ട് ഇങ്ങനെയാണ് ജീവിതം എന്നവർ വിചാരിക്കുന്നു. ഇതാണ് ജീവിതം, സുഖവും ദുഃഖവും ഇല്ലാത്ത ഒരു ജീവിതമില്ല. എത്രമാത്രം ധനികനാണെങ്കിലും ദുഃഖം അനുഭവിക്കേണ്ടതായിട്ട് വരും എന്നെല്ലാമാണ് നമ്മൾ സാധാരണമായിട്ട് ഭൗതികമായ വിഷയങ്ങളിൽ നമ്മൾ അഭിപ്രായപ്പെടുന്നത്. വാസ്തവത്തിൽ എന്താണ് പ്രകൃതിയിൽ സംഭവിക്കുന്നത്, ഓരോരുത്തരുടെ ജീവിതത്തിലും എങ്ങനെ മാറ്റങ്ങൾ വരുന്നു, എങ്ങനെ സുഖദുഃഖങ്ങൾ അനുഭവപ്പെടുന്നു, ഇതെല്ലാം തന്നെ ദൃഷ്ടിയിലൂടെ നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും എന്നാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. എന്നെന്നും കാമലോഭങ്ങളിൽ അകപ്പെട്ടവർക്ക് തങ്ങളുടെ ശരീരങ്ങൾ മാറുന്നു എന്നതോ ഒരു പ്രത്യേക ശരീരത്തിൽ ജീവിക്കുന്നു എന്നത് തന്നെയോ അറിയാനുള്ള ശക്തി നഷ്ടപ്പെടുന്നു. അവർക്കതൊന്നും ഉൾക്കൊള്ളാൻ കഴിവില്ല. ആധ്യാത്മിക ജ്ഞാനം വളർത്തിയെടുത്തവർക്കാകട്ടെ ശരീരത്തിൽ നിന്ന് വ്യത്യസ്തമാണ് ആത്മാവ് എന്നും അത് ശരീരങ്ങൾ മാറി മാറി എടുത്തുകൊണ്ടിരിക്കുമെന്നും പലതരത്തിൽ ആസ്വദിക്കുന്നു എന്നും കണ്ടറിയാം എന്നാണ് പ്രഭുപാദ പറയുന്നത്. അപ്പോൾ സാധാരണ ഒരു മനുഷ്യന് ശരീരവും ആത്മാവും തമ്മിലുള്ള വ്യത്യാസത്തെ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നില്ല. എന്നാൽ ഭഗവത്ഗീത പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുന്നവർക്ക് ശരീരം, പ്രകൃതിയിൽ കാണപ്പെടുന്ന എല്ലാ ശരീരത്തിനുള്ളിലും ഒരേ ആത്മാവുകൾ താമസിക്കുന്നു എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. ശരീരം മാത്രമാണ് നശിക്കുന്നത് എന്നറിയാൻ സാധിക്കുന്നു. അങ്ങനെ ആത്മീയ ജ്ഞാനത്തിന്റെ ദൃഷ്ടികോണിലൂടെ എല്ലാം കാണാനായിട്ട് സാധിക്കുന്നു. അതുകൊണ്ടാണ് കൃഷ്ണാവബോധം പൂർണ്ണമായി വികസിപ്പിച്ചവർ സാമാന്യ ജനങ്ങൾക്ക് ഈ അറിവ് പകർന്നു കൊടുക്കാൻ ആവുന്നത്ര ശ്രമിക്കുന്നത്. അതുകൊണ്ട് ഭക്തന്മാർ എന്ത് ചെയ്യുന്നു? എല്ലാവരെയും കൃഷ്ണാവബോധിതരാക്കാനായിട്ട് പരിശ്രമിക്കുന്നു. ഓൺലൈൻ ക്ലാസ് ആണെങ്കിൽ ഓൺലൈൻ ക്ലാസ്, മാക്സിമം ജനങ്ങൾക്ക് ഇത് എത്തിക്കാനായിട്ടുള്ള പരിശ്രമമാണ് ഇസ്കോണിലൂടെ നടക്കുന്നത്. കാരണം ജനങ്ങൾ കഷ്ടപ്പെടുന്നതിന്റെ കാരണം അവരുടെ അജ്ഞാനം മൂലമാണ്, അവിദ്യ മൂലമാണ്.
അതുകൊണ്ട് ഈ ജ്ഞാനത്തെ, ഭഗവാനാൽ ഉപദേശിക്കപ്പെട്ടിട്ടുള്ള ഈ ജ്ഞാനത്തെ മാക്സിമം ജനങ്ങളിലേക്ക് എത്തിക്കാനായിട്ട് നമ്മൾ പരിശ്രമിക്കുകയാണ്. അതുമൂലം ജനങ്ങളുടെ ദൃഷ്ടികോൺ മാറുന്നു, അവർക്ക് ശരീരത്തെ കുറിച്ചുള്ള അജ്ഞാനം ഇല്ലാതെയാകുന്നു. യദന്തോ യോനിനശ്ചൈനം പശ്യന്ത്യാത്മന്യവസ്ഥിതം യദന്തോപ്യകൃതാത്മാനോ നൈനം പശ്യന്ത്യചേതസഃ. ആത്മസാക്ഷാത്കാരം ലഭിച്ച എപ്പോഴും യത്നിച്ചുകൊണ്ടേയിരിക്കുന്ന അതീന്ദ്രിയവാദികൾക്ക് ഇതെല്ലാം വ്യക്തമായി കാണാൻ കഴിയും. മനോവികാസം പ്രാപിക്കാത്തവർക്കും ആത്മസാക്ഷാത്കാരം ലഭിക്കാത്തവർക്കും ശ്രമിച്ചാലും എന്താണ് സംഭവിക്കുന്നത് എന്ന് കാണാൻ കഴിയില്ല. അപ്പോൾ അതിനാലാണ് ഭഗവാൻ പറയുന്നത് എന്താണ്? ഒരു ആത്മീയ ആചാര്യനെ നമ്മൾ സമീപിക്കണം. ആത്മീയ ആചാര്യൻ എങ്ങനെയുള്ളവരായിരിക്കണം? സ്വയം ആത്മജ്ഞാനം ലഭിച്ച ഒരാളായിരിക്കണം. അദ്ദേഹത്തിൽ നിന്ന് ചോദിച്ച് മനസ്സിലാക്കുക എന്ന് ഭഗവാൻ 4-ാമത്തെ അധ്യായത്തിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിന്റെ കാരണം ഇതാണ്. കാരണം അവർക്ക് ഭൗതികമായിട്ടുള്ളതിനെ എല്ലാത്തിനെയും ആത്മീയമായിട്ടുള്ള വീക്ഷണകോണിലൂടെ കാണാൻ സാധിക്കുന്നു. അങ്ങനെ നമുക്ക് അത് വിശദമായിട്ട് നമ്മളെ പഠിപ്പിക്കാൻ സാധിക്കുന്നു. അതുകൊണ്ട് എപ്പോഴും ഒരു ഗുരുവിനെ നമ്മൾ സമീപിക്കുമ്പോൾ ആത്മജ്ഞാനം ലഭിച്ച പരിശുദ്ധ ഭക്തനായിട്ടുള്ള ഒരാളെ തന്നെ നമ്മൾ സമീപിക്കേണ്ടതാണ്. കാരണം അവർക്ക് ഇതെല്ലാം തന്നെ വ്യക്തമായി അറിയാനും മനസ്സിലാക്കാനും സാധിക്കുന്നു. അവർ നമുക്കും അതേപോലെ ശരിയായിട്ടുള്ള സത്യത്തെ പറഞ്ഞു തരും എന്ന് മനസ്സിലാക്കണം. ഇനി ഭഗവാൻ അടുത്ത സെക്ഷനിൽ പറയുന്നത്, വിജ്ഞാനത്തിൽ പരിശീലനം ലഭിക്കാത്തവരുടെ ഫലം അജ്ഞതയാണ്. അതായത് ജ്ഞാനം സമ്പാദിച്ച് അത് ജീവിതത്തിൽ പകർത്താത്തവരുടെ ഫലം അജ്ഞതയാണ് എന്ന്. ഈ അജ്ഞതയ്ക്ക് എന്താണ് പ്രതിവിധി? കൃഷ്ണൻ പറയുന്നു ജ്ഞാനമാണ് എന്ന്. പരിശീലനം ലഭിച്ചവർക്ക് ഇതെല്ലാം വ്യക്തമായി കാണാൻ കഴിയും. കാരണം അവരുടെ മനസ്സ് യോഗാഭ്യാസത്താൽ വ്യക്തമാകുകയും അങ്ങനെ ആത്മസാക്ഷാത്കാരത്തിൽ സ്ഥിതി ചെയ്യുകയും ചെയ്യുന്നു. മനോവികാസം പ്രാപിക്കാത്തവർക്കും ആത്മസാക്ഷാത്കാരം ലഭിക്കാത്തവർക്കും ശ്രമിച്ചാലും എന്താണ് സംഭവിക്കുന്നത് എന്ന് കാണാൻ കഴിയില്ല. അങ്ങനെ ഭക്തിയോഗി ആത്മാവിനെയും പ്രപഞ്ചത്തെയും പരമപുരുഷനെയും സാക്ഷാത്കരിച്ചിരിക്കുന്നത് കൊണ്ട് അവർക്ക് കാര്യങ്ങൾ ഉള്ളതുപോലെ കാണാൻ കഴിയും. അപ്പോൾ നമ്മൾ ഒരു ശരിയായിട്ടുള്ള അറിവ് ലഭിക്കുവാൻ ഇതുപോലെ പരമഭക്തനായിട്ടുള്ള ഒരു ആചാര്യനെ തന്നെയാണ് സമീപിക്കേണ്ടത് എന്ന് മനസ്സിലാക്കുക. ഇനി അടുത്ത സെക്ഷനിൽ ഭഗവാൻ ജീവാത്മാവ് ഇങ്ങനെ വഴിതെറ്റി പോകുന്നുണ്ടെങ്കിലും സ്വന്തം ഇന്ദ്രിയ സുഖഭോഗത്തിന് വേണ്ടിയിട്ട് പരിശ്രമിച്ചുകൊണ്ട് ഭൗതിക പ്രപഞ്ചത്തിൽ ഒരു ഗ്രഹത്തിൽ നിന്ന് മറ്റൊരു ഗ്രഹത്തിലേക്ക് സഞ്ചരിച്ചു കൊണ്ടേയിരിക്കുകയാണെങ്കിലും ഭഗവാൻ എന്താണ് ചെയ്യുന്നത്? പരമാത്മാവ് നമ്മളെ സംരക്ഷിക്കുന്നു എന്ന് പറയുന്നു. പക്ഷെ അദ്ദേഹം എങ്ങനെയാണ് നമ്മൾ ജീവാത്മാക്കളെ സംരക്ഷിക്കുന്നത്? ഈ ഭൗതിക പ്രപഞ്ചത്തെ അദ്ദേഹം എങ്ങനെ സംരക്ഷിക്കുന്നു? അപ്പോൾ പുരുഷോത്തമ യോഗമാണ് ഇനി 12 മുതലുള്ള ശ്ലോകങ്ങളിലൂടെ ഭഗവാൻ സ്വയം തന്റെ നില എന്താണ് എന്ന് വ്യക്തമാക്കുന്നു. ഭൗതിക പ്രപഞ്ചത്തിൽ ജീവാത്മാവ് ഇങ്ങനെ പല ശരീരങ്ങൾ എടുത്തുകൊണ്ട് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു എങ്കിലും ഭഗവാൻ എങ്ങനെയാണ് ആ ജീവാത്മാവിനെ സംരക്ഷിക്കുന്നത്, പ്രകൃതിയെ സംരക്ഷിക്കുന്നത്? അദ്ദേഹം എങ്ങനെ ആ എല്ലാത്തിന്റെയും സംരക്ഷകൻ എന്നുള്ള നിലയിൽ അദ്ദേഹത്തിന്റെ സ്ഥാനം എന്താണ്? പുരുഷോത്തമ യോഗത്തെ അല്ലെങ്കിൽ ആ എല്ലാ ഉത്തമ പുരുഷനായിട്ടുള്ള ആ ഭഗവാനെ കുറിച്ച് ഭഗവാൻ ഇനി പറയുകയാണ്. പ്രപഞ്ചത്തിലെ അന്ധകാരം അത്രയും നീക്കി അതിനെ ശോഭായമാനമാക്കുന്ന സൂര്യന്റെ തേജസ് എന്നിൽ നിന്നാണ് വരുന്നത്. ചന്ദ്രന്റെയും അഗ്നിയുടെയും തേജസ്സുകളും എന്നിൽ നിന്ന് തന്നെ വരുന്നവയാണ്. അപ്പോൾ ഈ പ്രപഞ്ചം എന്നുള്ളത് തമസാണ്, ഇരുട്ടാണ്, അന്ധകാരം നിറഞ്ഞതാണ്. ഇവിടെ പ്രകാശത്തിന് വേണ്ടിയിട്ട് സൂര്യന്റെയും ചന്ദ്രന്റെയും വൈദ്യുതിയുടെയും അഗ്നിയുടെയും എല്ലാം ആവശ്യമുണ്ട്. അപ്പോൾ ഭഗവാൻ പറയുന്നു, അങ്ങനെ ഈ പ്രപഞ്ചത്തെ ശോഭായമാനമാക്കുന്ന പ്രകാശം പരത്തുന്ന പ്രകാശം, സൂര്യന്റെയും ചന്ദ്രന്റെയും അഗ്നിയുടെയും എല്ലാം പ്രകാശം എവിടെ നിന്ന് വരുന്നു? ഭഗവാൻ പറയുന്നു എന്നിൽ നിന്നാണ് വരുന്നത്. കാരണം ഭഗവാന്റെ ശക്തിയില്ലാതെ ഇവിടെ ഒന്നിനും തന്നെ നിലനിൽപ്പില്ല എന്ന് മനസ്സിലാക്കുന്നത് പോലെ തന്നെ ഇത് മനസ്സിലാക്കണം, അദ്ദേഹത്തിന്റെ ഊർജത്തിൽ നിന്നാണ്, ഭഗവാന്റെ ഊർജമാണ് ഇവിടെ ഈ പ്രകൃതി എല്ലാം തന്നെ പ്രകാശമാനമാക്കുന്നത് എന്ന്. അതുകൂടാതെ അദ്ദേഹം എന്ത് ചെയ്യുന്നു? അങ്ങനെ പ്രപഞ്ചത്തെ അദ്ദേഹം
പ്രകാശമാനമാക്കുന്നു, ഇരുട്ടിനെ ഇല്ലാതാക്കി പ്രകാശം നൽകുന്നു. അതിനുശേഷം ഈ ഭൗതിക പ്രപഞ്ചത്തിലുള്ള അന്തരീക്ഷത്തിൽ ഒഴുകി നടക്കുന്ന ഗ്രഹങ്ങളെ അദ്ദേഹം എന്ത് ചെയ്യുന്നു? ഞാൻ ഓരോ ഗ്രഹത്തിലും ഉൾപൂകി അവയെ എന്റെ ശക്തി കൊണ്ട് ഭ്രമണപഥത്തിൽ നിലനിർത്തുന്നു. ഞാൻ തന്നെ ചന്ദ്രനായി തീർന്ന് എല്ലാ സസ്യങ്ങൾക്കും ജീവരസം പകരുന്നു. അപ്പോൾ അനേകം ബ്രഹ്മാണ്ടങ്ങളാണ് ഈ ഭൗതിക പ്രപഞ്ചത്തിൽ ഉള്ളത്. ഈ പ്രപഞ്ചം മുഴുവനും പരിശോധിച്ചാൽ അനേക കോടി ബ്രഹ്മാണ്ടങ്ങളെ നമുക്ക് കാണാൻ സാധിക്കും. ഓരോ ബ്രഹ്മാണ്ടത്തിലും ഭഗവാൻ പ്രവേശിക്കുന്നു ഗർഭോദകശായ വിഷ്ണുവായിട്ട്. അങ്ങനെ ആ ബ്രഹ്മാണ്ടം അദ്ദേഹത്തിന്റെ ശക്തിയാൽ നിലനിൽക്കുന്നു എന്ന് മനസ്സിലാക്കണം. അങ്ങനെ ഓരോ ബ്രഹ്മാണ്ടത്തിലും അനേകം ഗ്രഹങ്ങൾ ഉണ്ടാകുന്നു. ആ ഗ്രഹങ്ങളെ എല്ലാം തന്നെ പ്രപഞ്ചത്തിന്റെ ഭ്രമണപഥത്തിൽ നിലനിർത്തുന്നത് ഭഗവാന്റെ ശക്തിയാണ്. ഭഗവാൻ സൂപ്പർ സോളായിട്ട് പരമാത്മാവായിട്ട് ഓരോന്നിലും പ്രവേശിച്ച് ഓരോന്നിനെയും അദ്ദേഹം അന്തരീക്ഷത്തിൽ നിലനിർത്തുന്നു. കൂടാതെ ചന്ദ്രനായി തീർന്ന എല്ലാ സസ്യങ്ങൾക്കും ജീവരസം പകരുന്നത്. കാരണം ചന്ദ്രന്റെ നിലാവ്, രാത്രിയിൽ ചന്ദ്രനിൽ നിന്ന് പ്രകാശിക്കുന്ന ആ നിലാവ് എല്ലാ സസ്യങ്ങൾക്കും ഔഷധരസം പകരുന്നു. അവയ്ക്ക് ആ ഒരു സൂര്യന്റെ പ്രകാശം മാത്രം പോരാ, സസ്യങ്ങൾക്ക് സൂര്യന്റെ പ്രകാശത്താൽ സസ്യങ്ങൾ അന്നജം ഉണ്ടാക്കുന്നു, അത് അവയുടെ നിലനിൽപ്പിനാകുന്നു. പക്ഷേ ആ സസ്യങ്ങൾക്ക് ഔഷധ വീര്യം പകരുന്നത് ചന്ദ്രന്റെ നിലാവാണ് എന്നാണ് പറയുന്നത്. ആ നിലാവ് ഭഗവാൻ സ്വയം ചന്ദ്രനായി തീർന്ന ആ പ്രകൃതിയിൽ കാരണം സസ്യങ്ങൾ കഴിക്കുന്നത് എല്ലാ ജീവജാലങ്ങളും സസ്യങ്ങൾ കഴിക്കുന്നു, മനുഷ്യരും മൃഗങ്ങളും പക്ഷികളും എല്ലാം തന്നെ. അപ്പോൾ എല്ലാവർക്കും ആവശ്യമുള്ളതാണ് സസ്യങ്ങൾ. അപ്പോൾ ആ സസ്യങ്ങൾക്ക് ഔഷധരസം പകരുന്നത് ഭഗവാന്റെ ശക്തിയാണ് എന്ന് ഭഗവാൻ ഇവിടെ പറയുന്നു. അപ്പോൾ ഈ രണ്ട് ശ്ലോകങ്ങളും നോക്കിയാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും ഭഗവാന്റെ ശക്തിയാലാണ് ഈ പ്രകൃതി നിലനിന്ന് പോരുന്നത്. അതുകൂടാതെ അപ്പോൾ ഇങ്ങനെ പ്രപഞ്ചത്തെ കുറിച്ച് ഭഗവാൻ പറഞ്ഞു. ഇനി ഓരോ ജീവിയുടെ ശരീരത്തിനുള്ളിലും ഭഗവാൻ എങ്ങനെ പ്രവർത്തിക്കുന്നു? അഹം വൈശ്വാനരോ ഭൂത്വാ പ്രാണിനാം ദേഹമാശ്രിതഃ പ്രാണാപാന സമായുക്തഃ പചാമ്യന്നം ചതുർവിധം. സകല ജീവികളിലുമുള്ള ദഹനാഗ്നിയാണ് ഞാൻ. ഉൾക്കൊള്ളുന്നതും പുറത്ത് തള്ളുന്നതുമായ പ്രാണവായുവിനോട് ചേർന്ന് ഞാൻ 4 വിധത്തിലുള്ള ആഹാരങ്ങളെയും ദഹിപ്പിക്കുന്നു. അപ്പോൾ ഓരോ ശരീരത്തിലും അനേകം വായുക്കളുണ്ട്. അതിൽ പ്രധാനമായിട്ട് 5 വായുക്കളാണ് ഉള്ളത്. പ്രാണൻ, അപാനൻ, സമാനൻ, വ്യാനൻ, ഉദാനൻ എന്നീ 5 വായുക്കളുണ്ട്. ആ ഓരോ വായുക്കളും ഒരു പ്രത്യേകമായിട്ടുള്ള ജോലികൾ ശരീരത്തിനുള്ളിൽ ചെയ്തുകൊണ്ടേയിരിക്കുന്നു. അപ്പോൾ ഒരു വായു ശ്വാസത്തെ അകത്തേക്കും പുറത്തേക്കും വിടുന്നത് ആ പ്രാണവായു. ആ പ്രാണവായു തന്നെയാണ് നമ്മൾ ആഹാരം കഴിക്കുമ്പോൾ അത് ആ ഫുഡ് പൈപ്പിലൂടെ അകത്തേക്ക് വയറ്റിലേക്ക് തള്ളി നീക്കുന്നതും ആ വായുവാണ്. അപ്പോൾ ഈ വായുക്കൾ ശരിയായിട്ട് പ്രവർത്തിച്ചില്ലെങ്കിൽ ശരീരത്തിനുള്ളിലുള്ള നമ്മുടെ സിസ്റ്റം തന്നെ കേടാകും എന്നാണ് പറയുന്നത് ആയുർവേദ പ്രകാരം. അതുപോലെ തന്നെ ഈ വായുക്ഷോഭം എന്നെല്ലാം നമ്മൾ പറയും, ഗ്യാസ് ട്രബിൾ, വായുക്ഷോഭം, ഇതെല്ലാം തന്നെ ഈ വായുവിന്റെ പ്രവർത്തനം ശരിയാകാതെ ഇരിക്കുമ്പോഴാണ്. അങ്ങനെ ദഹനാഗ്നി, അതായത് നമ്മൾക്ക് ദഹനക്കേട് എന്ന് നമ്മൾ ചിലപ്പോൾ പറയും, നമ്മൾ കഴിക്കുന്ന ആഹാരം ദഹിക്കുന്നില്ല. അതിന് കാരണം ആയുർവേദത്തിൽ പറയുന്നത്, പ്രഭുപാദയുടെ കോട്ട് ചെയ്തിരിക്കുന്നത്, ആ ദഹനാഗ്നി അഗ്നി ശരിക്ക് ജ്വലിക്കാതിരിക്കുമ്പോഴാണ് നമ്മൾ കഴിക്കുന്ന ആഹാരം ദഹിക്കാതിരിക്കുന്നത് എന്ന്. അപ്പോൾ ഭഗവാൻ പറയുന്നത് അദ്ദേഹമാണ് വൈശ്വാനരൻ എന്നുള്ള നമ്മുടെ വയറ്റിലെ അഗ്നി ഭഗവാനാണ് എന്ന് ഭഗവാൻ പറയുന്നു. നമ്മുടെ വയറ്റിൽ നമ്മൾ കഴിക്കുന്ന ആഹാരം ദഹിപ്പിക്കാനുള്ള വൈശ്വാനരൻ എന്നുള്ള അഗ്നി ഭഗവാനാണ് എന്നാണ് ഭഗവാൻ പറയുന്നത്. അങ്ങനെ അദ്ദേഹം നമ്മൾ കഴിക്കുന്ന അകത്തേക്ക് വിടുന്ന ആഹാരത്തെ ദഹിപ്പിക്കുന്നു. അതിനുശേഷം പ്രാണവായുവിനോട് ചേർന്നത് ആഹാരം ദഹിപ്പിച്ച് പുറത്തേക്ക് തള്ളുന്നതും പ്രാണവായു തന്നെ. അപ്പോൾ അങ്ങനെ ആ പ്രാണവായുവിനോടൊപ്പം ചേർന്ന് നമ്മൾ കഴിക്കുന്ന ആഹാരത്തെ ദഹിപ്പിക്കുന്ന വൈശ്വാനര അഗ്നിയും ഭഗവാനാണ് എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. കാരണം അദ്ദേഹം പരമാത്മാവായിട്ട് നമ്മുടെ ഉള്ളിൽ എല്ലാവരുടെ ഉള്ളിലും കുടികൊള്ളുന്നുണ്ട്. അങ്ങനെ ആ ഭഗവാന്റെ ശക്തിയാൽ
നമ്മൾ കഴിക്കുന്ന ആഹാരവും ദഹിക്കുന്നു. അപ്പോൾ ഈ ശരീരത്തിന് അത്രമാത്രം ചെയ്യാനുള്ള കഴിവ് പോലുമില്ല, സ്വയം അത്രമാത്രം ചെയ്യാനുള്ള കഴിവ് പോലുമില്ല എന്ന് മനസ്സിലാക്കണം. കാരണം ആഹാരം ദഹിപ്പിക്കണമെങ്കിലും ഭഗവാന്റെ ശക്തി ആവശ്യമാണ് എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. അങ്ങനെയുള്ള ആ പരമാത്മാവ് ഭഗവാൻ നമ്മുടെ ഹൃദയത്തിൽ കുടികൊള്ളുന്നു. സർവസ്യ ചാഹം ഹൃദി സന്നിവിഷ്ടോ മത്തസ്മൃതിർജ്ഞാനമപോഹനം ച വേദൈശ സർവൈരഹമേവ വേദ്യോ വേദാന്ത വേദവിദേവ ചാഹം. സർവജീവികളുടെയും ഹൃദയത്തിൽ ഞാൻ വാഴുന്നു. സ്മരണയും ജ്ഞാനവും മറവിയും എന്നിൽ നിന്നാണ് ഉളവാകുന്നത്. എല്ലാ വേദങ്ങളിലൂടെയും അറിയേണ്ടത് എന്നെ തന്നെ. വേദാന്തം ഉണ്ടാക്കിയതും വേദങ്ങളെ അറിയുന്നതും ഞാനാണ് എന്ന് ഭഗവാൻ പറയുന്നു. അപ്പോൾ ഓരോരുത്തരുടെയും ഹൃദയത്തിൽ അദ്ദേഹം വാണുകൊണ്ട് അദ്ദേഹം എന്താണ് ചെയ്യുന്നത്? ഭഗവാൻ വെറുതെ ഇരിക്കുന്നില്ല. നമ്മുടെ ഹൃദയത്തിൽ പ്രവേശിച്ചാലും പരമാത്മാവായിട്ട് അദ്ദേഹം എന്തെല്ലാം ചെയ്യുന്നു? ആദ്യം വൈശ്വാനരൻ അഗ്നിയായിട്ട് നമ്മൾ കഴിക്കുന്ന ആഹാരങ്ങളെയെല്ലാം അദ്ദേഹം ദഹിപ്പിക്കുന്നു. അതുകൂടാതെ ജീവാത്മാവിന് ഓർമ്മയും മറവിയും പിന്നെ അറിവും പ്രദാനം ചെയ്യുന്നത് ഭഗവാനാണ്. ഓർമ്മ എന്ന് പറയുമ്പോൾ നേരത്തെ ശ്ലോകത്തിൽ പറഞ്ഞു, കാറ്റ് ഗന്ധങ്ങളെ എന്ന പോലെ ജീവാത്മാവ് ഒരു ശരീരം വിട്ട് മറ്റൊന്നിലേക്ക് പോകുമ്പോൾ തന്റെ അഭിലാഷങ്ങളെ എല്ലാം തന്നെ വഹിച്ചു കൊണ്ടുപോകുന്നു. പക്ഷെ അടുത്ത ജന്മത്തിൽ ജീവാത്മാവ് തന്റെ മുൻ ജന്മത്തെ കുറിച്ചെല്ലാം മറന്നു പോകുന്നു. തനിക്ക് എന്തെല്ലാം ആഗ്രഹങ്ങൾ ഉണ്ടായിരുന്നു എല്ലാം ജീവാത്മാവ് മറന്നു പോകുന്നു. പക്ഷേ ഭഗവാൻ അതെല്ലാം ഓർമ്മയുണ്ട്. അദ്ദേഹം ആ ജീവാത്മാവിന്റെ ആഗ്രഹങ്ങളെ ഈ പുതിയ ജന്മത്തിൽ എന്ത് സംഭവിക്കുന്നു? ജീവാത്മാവിന്റെ ഉള്ളിൽ പ്രത്യേകമായിട്ടുള്ള സ്വഭാവം രൂപപ്പെടുന്നു, പ്രത്യേകമായിട്ടുള്ള കഴിവുകൾ രൂപപ്പെടുന്നു. ആ സ്വഭാവത്തിനനുസരിച്ച് ഇതെല്ലാം തന്നെ തനിക്ക് പ്രത്യേകമായിട്ടുള്ള ആ കഴിവുകളിലൂടെ ഓരോന്ന് പ്രകടിപ്പിക്കാനും ഓരോന്ന് അച്ചീവ് ചെയ്യാനും കൈവശപ്പെടുത്താനും എല്ലാമുള്ള ഓർമ്മശക്തി എന്ന് പറഞ്ഞാൽ മുൻ ജന്മത്തിലെ കാര്യങ്ങളെ കുറിച്ചുള്ള ഓർമ്മയല്ല. തനിക്ക് ഇങ്ങനെയെല്ലാം ആകണമെന്നുള്ള ആഗ്രഹം സ്വയം രൂപപ്പെടുന്നതും അതിനു വേണ്ടിയിട്ട് പ്രവർത്തിക്കാനുള്ള ഓർമ്മശക്തിയും കൂടാതെ അങ്ങനെ പ്രവർത്തികൾ ചെയ്യാനുള്ള അറിവ്, നമ്മൾ അറിവ് കരസ്ഥമാക്കാനുള്ള ബുദ്ധിശക്തി നമുക്ക് ആവശ്യമാണ്. ആ അറിവ് പ്രദാനം ചെയ്യുന്നതും ഇങ്ങനെയെല്ലാം ചെയ്യണമെന്ന് ഓരോരുത്തരുടെയും ബുദ്ധിശക്തി വ്യത്യസ്തമാണ്. ഓരോരുത്തരും അറിവ് സമ്പാദിക്കുന്നതും വ്യത്യസ്തമായ അളവിലാണ്. അതുപോലെ അങ്ങനെ ഓർമ്മശക്തിയും അറിവും കൂടാതെ മറവിയും ചിലതെല്ലാം നമ്മൾ മറന്നു പോകുന്നു. അതിനുള്ള കാരണം നമ്മുടെ തന്നെ ജീവിതത്തിലെ പഴയ കാര്യങ്ങളെല്ലാം ചിലപ്പോൾ നമുക്ക് ഓർമ്മ വരുമ്പോൾ നമുക്ക് എന്തുമാത്രം മനപ്രയാസമുണ്ട്. ആ മനപ്രയാസം ഉണ്ടാക്കുന്ന കാര്യങ്ങൾ നിരന്തരം നമ്മുടെ ഉള്ളിൽ ഓർമ്മ വരികയാണെങ്കിൽ നമുക്ക് ജീവിക്കാൻ തന്നെ വിഷമമാകും. പക്ഷെ ഭഗവാൻ അതിനെ മറക്കുവാൻ സഹായിക്കുന്നു. മറവിയും പ്രദാനം ചെയ്യുന്നത് അദ്ദേഹമാണ്. അപ്പോൾ ഭൗതിക പ്രപഞ്ചത്തിലാണ് ഭഗവാനെ നമ്മൾ വിട്ടു വന്നിരിക്കുന്നു, ഭഗവാനെ മറന്നിരിക്കുന്നു. എങ്കിലും ഭഗവാൻ ആ ജീവാത്മാവിന്റെ ആഗ്രഹത്തെ സാധിപ്പിച്ചുകൊണ്ട് ജീവാത്മാവിന് ഇവിടെ മിഥ്യയായിട്ടാണെങ്കിലും സന്തോഷപൂർവം എന്ന് ജീവാത്മാവ് വിചാരിക്കുന്നു. മിഥ്യയാണത് എങ്കിലും ജീവാത്മാവിന് ആ പ്രത്യേക സാഹചര്യത്തിൽ ജീവിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ സഹായങ്ങളും സംരക്ഷണവും ഭഗവാൻ നേരിട്ട് നൽകുന്നു എന്ന് ഈ ശ്ലോകങ്ങളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പരമപുരുഷൻ സർവവ്യാപി മാത്രമല്ല, ഓരോ വ്യക്തി ഹൃദയത്തിലും സ്ഥിതി ചെയ്യുന്നവനുമാണ്. വിവിധ ഫലോദിഷ്ട കർമ്മങ്ങൾക്ക് ഭഗവാൻ ഫലം നൽകുന്നു. വ്യക്തിശൂന്യ ബ്രഹ്മം എന്ന നിലയിലോ പരമപുരുഷനായോ ഹൃദയസ്ഥനായ പരമാത്മാവോ എന്ന നിലയിലോ മാത്രമല്ല, വേദാവതാര മൂർത്തിയായും ഭഗവാൻ ആരാധിക്കപ്പെടുന്നു. മനുഷ്യർക്ക് വേണ്ടും വിധം ജീവിതം നയിച്ച് സ്വഭവനമായ ഭഗവത് ധാമത്തിലേക്ക് തിരിച്ചെത്താൻ ഉതകുന്ന നിർദ്ദേശങ്ങൾ വേദങ്ങളാണ് നൽകുന്നത്. അപ്പോൾ ഇവിടെ ഭഗവാൻ പറയുന്നത് സ്മരണയും ജ്ഞാനവും മറവിയും മാത്രമല്ല ഭഗവാൻ പറഞ്ഞത്. വേദങ്ങളിലൂടെ അറിയേണ്ടത് ഭഗവാനെയാണ്, വേദാന്തം ഉണ്ടാക്കിയത് ഭഗവാനാണ്. കൂടാതെ വേദാന്തത്തെ അല്ലെങ്കിൽ വേദങ്ങളെ പൂർണ്ണമായിട്ടും അറിയുന്നതും ഭഗവാനാണ്. ഭഗവാനിൽ നിന്നാണ് വേദങ്ങൾ ഉണ്ടായത്. ഭഗവാനാണ് ആ വേദങ്ങളെ കുറിച്ച് ബ്രഹ്മാവിന് ഉപദേശിക്കുന്നത്. അങ്ങനെ
വേദങ്ങളെ കുറിച്ച് പൂർണ്ണമായിട്ടുള്ള അറിവ് ഭഗവാനാണുള്ളത്. അപ്പോൾ ഈ ഭൗതിക പ്രപഞ്ചത്തിൽ വേദങ്ങളുടെ ആവശ്യം എന്താണ്? മനുഷ്യൻ ആ വേദങ്ങളുടെ സാരം എന്താണ് എന്ന് മനസ്സിലാക്കി അതനുസരിച്ച് ജീവിച്ച് ഭഗവാൻ നേരത്തെ പറഞ്ഞതുപോലെ ഭഗവാന്റെ ധാമത്തിലേക്ക് തിരിച്ചു പോകണം. അതിനുള്ള വഴികളാണ് വേദങ്ങളിൽ കൊടുത്തിരിക്കുന്നത്. കാരണം വേദേശ സർവൈർ അഹമേവ വേദ്യഃ, വേദങ്ങളിലൂടെ അറിയേണ്ടത് ഭഗവാനെയാണ് എന്ന് ഭഗവാൻ പറഞ്ഞിരിക്കുന്നു. അപ്പോൾ ആ വേദങ്ങൾ മനുഷ്യർക്ക് വഴികാട്ടിയാണ്. ഈ ഭൗതിക പ്രപഞ്ചത്തിൽ എങ്ങനെ ഭഗവാനെ പ്രാപിക്കാം എന്നുള്ള വഴി ആ വേദങ്ങൾ നമുക്ക് തരുന്നു. ആ വേദങ്ങൾ ഉണ്ടാക്കിയതും ഭഗവാനാണ് എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. അപ്പോൾ ഇത്രയും 4 ശ്ലോകത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാം ഭഗവാൻ എങ്ങനെ നമ്മളെ സംരക്ഷിക്കുന്നു, പ്രപഞ്ചത്തെ എങ്ങനെ സംരക്ഷിക്കുന്നു, ഓരോ ജീവനെയും എങ്ങനെയാണ് ഭഗവാൻ ആ ശരീരത്തിൽ സംരക്ഷിക്കുന്നത്. അപ്പോൾ അനാദികാലമായിട്ട് നമ്മൾ ഇവിടെ ശരീരങ്ങൾ മാറി മാറി എടുക്കുന്നുണ്ടെങ്കിലും ഓരോ ജന്മത്തിലും ജീവാത്മാവിൽ ഉണ്ടായിട്ടുള്ള ആഗ്രഹങ്ങളെയും അത് സാധിപ്പിക്കാനുള്ള വഴിയും ഓർമ്മശക്തിയും അറിവും എല്ലാം തന്നെ ഭഗവാനാണ് നൽകുന്നത്. ജീവാത്മാവിന്റെ കഴിവൊന്നുമല്ല, ഒന്നും തന്നെ. ഓരോ ജന്മത്തിലും ചിലർ വളരെ വളരെ മിടുക്കന്മാരായിട്ട് ഡോക്ടറായി തീരുന്നു, ചിലർ വലിയ വലിയ എഞ്ചിനീയർ ആയി തീരുന്നു, ചിലർ ഭരണകർത്താക്കളായിട്ട് തീരുന്നു. അതെല്ലാം അവരവരുടെ മിടുക്കാണ് എന്ന് വിചാരിക്കും. പക്ഷേ അതെല്ലാം ഓർമ്മിപ്പിക്കുന്നതും അതിനു വേണ്ടിയിട്ടുള്ള അറിവ് നൽകുന്നതും എല്ലാം തന്നെ ഭഗവാനാണ്. ചിലർക്ക് നമ്മളിപ്പോൾ ഈ ജന്മത്തിൽ നമ്മൾ ഭഗവാനെ ഒരുപാട് സേവിച്ചു, പക്ഷെ ശരീരം ഉപേക്ഷിക്കുന്നതോടുകൂടി അതിനെക്കുറിച്ചെല്ലാം തന്നെ ജീവാത്മാവ് മറന്നു പോകുന്നു. അടുത്ത ജന്മത്തിൽ ആ ജീവാത്മാവ് എത്രമാത്രം സാധന ചെയ്തുവോ അതിന്റെ ബാക്കി ആരംഭിക്കാനുള്ള ഓർമ്മശക്തി ഭഗവാൻ തരുന്നു. ആ സാഹചര്യം ഭഗവാൻ ഉണ്ടാക്കി തരുന്നു. അതിനനുസരിച്ചുള്ള ഭക്തന്മാരുമായിട്ടുള്ള സമ്പർക്കത്തെ ഭഗവാൻ തന്നെ നമുക്ക് ഉണ്ടാക്കി തരുന്നു. ആ ഭക്തന്മാരുമായി സമ്പർക്കത്തിൽ ഏർപ്പെട്ട് ഭക്തിയുത സേവനത്തിലൂടെ ഭഗവാനെ വീണ്ടും ആരാധിക്കാനുള്ള സാഹചര്യം ഭഗവാൻ തന്നെ ഉണ്ടാക്കി തരുന്നു. അല്ലാതെ നമ്മൾ ജീവാത്മാക്കൾ പൂർണ്ണമായിട്ടും നിസ്സഹായരാണ് ഈ പ്രപഞ്ചത്തിൽ. പക്ഷേ ഭഗവാൻ ഓരോ ജീവന്റെയും പ്രത്യേക ആഗ്രഹം അനുസരിച്ച് ആ സാഹചര്യത്തിലേക്ക് ഭഗവാൻ കൊണ്ടുവരുന്നു. ഭക്തനാകണമെങ്കിൽ ഭക്തനാകാൻ ഭഗവാൻ സഹായിക്കുന്നു. നേരെ മറിച്ച് ഒരു ജീവന് ഭഗവാനെ മറന്നുകൊണ്ടുള്ള ഒരു ജീവിതമാണ് ആഗ്രഹമെങ്കിൽ അതിന് ഭഗവാൻ സഹായിക്കുന്നു. ഭഗവാനെ മറക്കാൻ ഭഗവാൻ സഹായിക്കുന്നു. നേരെ മറിച്ച് പ്രകൃതിയിൽ വളരെ ഉന്നതമായ നിലയിലേക്ക് ഉയരാൻ ആഗ്രഹമുണ്ട്, ശരി, അതിന് ഭഗവാൻ സഹായിക്കുന്നു. എല്ലാത്തിനും ജീവാത്മാവിനെ സഹായിക്കുന്നത് ഭഗവാനാണ്. പരമാത്മാവായിട്ട് നമ്മുടെ ഹൃദയത്തിൽ വാണുകൊണ്ട് നമുക്ക് സ്മരണയും പിന്നെ അറിവും മറവിയും എല്ലാം തന്നെ ഭഗവാൻ പ്രദാനം ചെയ്യുന്നു. അതുകൊണ്ടാണ് ഈ പ്രകൃതിയിൽ ജീവാത്മാക്കളെല്ലാം സ്വയം മിഥ്യ അഹങ്കാരം മൂലം ഞാനാണ് ഇതെല്ലാം ചെയ്യുന്നത് എന്ന് പറയുന്നുണ്ടെങ്കിലും ഭഗവത്ഗീതയിലൂടെ നമുക്ക് മനസ്സിലാക്കാം ഭഗവാന്റെ അനുഗ്രഹമില്ലാതെ ഒന്നും തന്നെ ഇവിടെ നടക്കുന്നില്ല എന്ന്. അന്തപ്രവിഷ്ട ശാസ്താജനാനാം, ദേഹം ത്യജിക്കുമ്പോൾ ജീവന് വിസ്മൃതി ഉണ്ടാകുന്നു. അതായത് ജീവാത്മാവ് എല്ലാം തന്നെ മറന്നു പോകുന്നു. പക്ഷേ ഭഗവൻ നിയോഗത്താൽ കഴിഞ്ഞ ജന്മം ചെയ്തു നിർത്തിയ ഘട്ടത്തിൽ നിന്ന് തന്നെ ജീവന് തന്റെ പുതിയ പ്രവർത്തനങ്ങൾ തുടരാനാകും. അതിനെക്കുറിച്ച് ജീവൻ മറന്നു പോയാലും അത് മനസ്സിലാക്കുന്നതിനാവശ്യമുള്ള ബുദ്ധി വൈഭവം ഭഗവാൻ നൽകുന്നു എന്ന് പ്രഭുപാദ ഇവിടെ കൊടുത്തിരിക്കുന്നു. അപ്പോൾ ഹൃദയസ്ഥനായ പരമാത്മാവിന്റെ നിയോഗം അനുസരിച്ച് ഈ ലോകത്തിൽ സുഖ ദുഃഖങ്ങൾ അനുഭവിക്കുക മാത്രമല്ല ജീവൻ ചെയ്യുന്നത്, ഭഗവാനിൽ നിന്നു തന്നെ വേദവിജ്ഞാനം നേടാനുള്ള അവസരവും അയാൾക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ഒരാത്മാവിന് ഭഗവാനെ മനസ്സിലാക്കണമെന്നുള്ള ആഗ്രഹം വന്നു കഴിഞ്ഞാൽ അതിനനുസരിച്ച് സാഹചര്യം ഉണ്ടാക്കി ഭക്തന്മാർ അയാളുടെ യോഗ്യത അനുസരിച്ചുള്ള ഭക്തന്മാരുമായിട്ട് അയാൾക്ക് സമ്പർക്കം ഉണ്ടാക്കാനും എല്ലാമുള്ള സാഹചര്യം സൃഷ്ടിക്കുന്നത് ഭഗവാനാണ് എന്ന് ഭഗവാൻ ഇവിടെ പറയുന്നു. പ്രഭുപാദ പറയുന്നു, 10ാം അധ്യായത്തിലും ഭഗവാൻ ഇത് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒരു ഭക്തന് ഭഗവാനെ പ്രാപിക്കാനുള്ള ബുദ്ധിശക്തി ഭഗവാനിൽ നിന്ന് വരുന്നു എന്ന് ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതാണ് പുരുഷോത്തമ യോഗത്തിൽ ഭഗവാൻ ഇവിടെ നമുക്ക് പറഞ്ഞു പരമാത്മാവായിട്ട് അദ്ദേഹത്തിന്റെ സ്ഥാനം എന്താണ് എന്ന് അദ്ദേഹം പറയുന്നു. അപ്പോൾ ഭൗതിക ലോകത്തെ പരിപാലിക്കുന്നവനായിട്ട് കൃഷ്ണൻ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്?
സൂര്യനും ചന്ദ്രനും വൈദ്യുതിയും എല്ലാം അഗ്നിയും ആ തേജസ്സുകൾ ഭഗവാനിൽ നിന്ന് തന്നെയാണ് വരുന്നത് എന്ന്. പിന്നെ ഭൗതിക ലോകത്തെ പരിപാലിക്കുന്നതായിട്ട് കൃഷ്ണൻ അടുത്ത ശ്ലോകത്തിൽ ഭഗവാൻ എന്ത് പറഞ്ഞു? ഭഗവാൻ ഭൂമിയെ നിലനിർത്തുന്നു, സസ്യങ്ങൾ ചന്ദ്രന്റെ പ്രകാശത്താൽ പോഷിപ്പിക്കപ്പെടുന്നു, പിന്നെ അത് ഭഗവാനിൽ നിന്നാണ് വരുന്നത് എന്ന് ഭഗവാൻ പറഞ്ഞു. അതായത് ചന്ദ്രന്റെ പ്രകാശം ഭഗവാനിൽ നിന്ന് വരുന്നതാണ്. പിന്നെ നമ്മുടെ ശരീരത്തിൽ പ്രവേശിപ്പിച്ച് നമ്മൾ കഴിക്കുന്ന ആഹാരത്തെ ദഹിപ്പിക്കാനായിട്ട് കൃഷ്ണന്റെ ഊർജം നമുക്ക് ആവശ്യമാണ്. അഗ്നിയായും പ്രാണവായുവായും ഭഗവാൻ തന്നെയാണ് നമ്മുടെ ശരീരത്തിലും പ്രവർത്തിക്കുന്നത് എന്ന് പറയുന്നു. അപ്പോൾ 4 വിധത്തിലുള്ള ആഹാരങ്ങളെ എന്ന് ഭഗവാൻ പറഞ്ഞു. പചാമ്യന്നം ചതുർവിധം. ഏതൊക്കെയാണ് 4 വിധത്തിലുള്ള ആഹാരങ്ങൾ? വിഴുങ്ങുന്ന ചില ആഹാരങ്ങളെ നമ്മൾ വിഴുങ്ങുന്നു, ചിലത് ചവച്ചിറക്കുന്നു, ചിലത് നക്കിക്കഴിക്കുന്നു, ചിലത് കുടിക്കുന്നു. അങ്ങനെ 4 വിധത്തിലുള്ള ആഹാരങ്ങളാണുള്ളത്. ആ 4 വിധത്തിലുള്ള ആഹാരങ്ങളെയും ദഹിപ്പിക്കുന്നത് ഭഗവാനാണ്. അപ്പോൾ 15ാമത്തെ ശ്ലോകം, സർവസ്യ ചാഹം പ്രതിസന്യവിഷ്ടോ. എല്ലാ ശരീരത്തിലും ഭഗവാൻ ഹൃദയത്തിൽ വസിക്കുന്നു. എന്നിട്ടോ മറ്റ സ്മൃതിർ ജ്ഞാനം അപോഹനം ച. നമുക്ക് സ്മരണയും ജ്ഞാനവും മറവിയും നൽകുന്നു. വേദേശ സർവൈരഹമേവ വേദ്യോ. വേദങ്ങളിലൂടെ അറിയേണ്ടത് ഭഗവാനെയാണ്, വേദങ്ങളെ രചിച്ചത് ഭഗവാനാണ്, വേദങ്ങളെ പൂർണ്ണമായിട്ടും അറിയുന്നതും ഭഗവാൻ തന്നെ. ഇനി അവസാനത്തെ ഭാഗത്തിൽ ഭഗവാൻ ത്രിശ്ലോകി ഭഗവത്ഗീത, ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പ്രധാനമായിട്ടുള്ള 3 ശ്ലോകത്തെ, ഭഗവത്ഗീതയുടെ പ്രധാനമായ 3 ശ്ലോകത്തെ ഭഗവാൻ ഇവിടെ പറയുന്നു. അതായത് വേദങ്ങളിലൂടെയും ഭഗവാൻ ഈ ഭൗതിക പ്രപഞ്ചത്തെ എങ്ങനെ നിലനിർത്തുന്നു, അദ്ദേഹം എങ്ങനെ പുരുഷോത്തമനാണ് എന്ന് 3 ശ്ലോകങ്ങളിലൂടെ ഭഗവാൻ പറയുന്നു. അപ്പോൾ ഈ പ്രപഞ്ചത്തിൽ 2 വിധത്തിലുള്ള പുരുഷന്മാരുണ്ട് എന്ന് ഭഗവാൻ പറയുന്നു. പുരുഷന്മാർ എന്ന് പറയുമ്പോൾ ആസ്വദിക്കുന്നവർ അല്ലെങ്കിൽ എൻജോയ് ചെയ്യുന്നവരെയാണ് പുരുഷൻ എന്ന് പറയുന്നത്. അപ്പോൾ സാധാരണ മട്ടിലുള്ള 2 തരത്തിലുള്ള പുരുഷന്മാരുണ്ട്. ആരൊക്കെയാണ്? തെറ്റു പറ്റാവുന്നവരും അല്ലാത്തവരും. ദ്വാവിമോ പുരുഷോഗേ ക്ഷരശ്ചാക്ഷര ഏവ ച ക്ഷരഃ സർവാണി ഭൂതാനി കൂടസ്ഥോക്ഷര ഉച്യതേ. പുരുഷന്മാർ 2 വിധം, തെറ്റു പറ്റാവുന്നവരും അല്ലാത്തവരും. ക്ഷര എന്ന് പറയുമ്പോൾ തെറ്റ് പറ്റാവുന്നവർ, വീഴ്ച പറ്റാവുന്നവർ. അക്ഷര എന്ന് പറയുമ്പോൾ ഒരിക്കലും തെറ്റ് പറ്റാത്തവർ. ഭൗതിക ലോകത്തിലെ ജീവാത്മാക്കളെല്ലാം തെറ്റ് പറ്റാവുന്നവരാകുന്നു. അപ്പോൾ ഭൗതിക പ്രപഞ്ചത്തിൽ വസിക്കുന്ന നമ്മളെ പോലുള്ള ജീവാത്മാക്കൾ എല്ലാവരും തെറ്റ് ചെയ്യാൻ പ്രേരണയുള്ളവരാണ്. നമ്മൾക്ക് തെറ്റ് പറ്റും, വീഴ്ച പറ്റും. എന്നാലോ ആധ്യാത്മിക ലോകത്തിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞ ഭഗവാനോടൊപ്പം വസിക്കുന്ന ജീവാത്മാക്കൾ, അവർക്ക് ഒരിക്കലും തെറ്റ് പറ്റുകയില്ല. കാരണം എന്താണ്? അവരുടെ ശരീരവും മനസ്സും തമ്മിൽ വ്യത്യാസമില്ല. ആധ്യാത്മികമായിട്ടുള്ള ശരീരമാണ് അവർക്കുള്ളത്, അതിൽ അവർക്ക് തെറ്റ് പറ്റുന്നില്ല. എന്നാൽ ഇവിടെയാണെങ്കിലോ നമ്മൾ ജീവാത്മാക്കൾ ആധ്യാത്മികർ, നമ്മുടെ ശരീരം ഭൗതികം, കൂടാതെ നമ്മുടെ അവബോധം പരിശുദ്ധമല്ല. അതുകൊണ്ട് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളൊന്നും തന്നെ ജീവാത്മാവിന്റെ യഥാർത്ഥമായ സ്വരൂപസ്ഥിതിയിൽ വെച്ച് ചെയ്യുന്നതല്ല. നമ്മൾ ശരീരമാണ് എന്നുള്ള മിഥ്യാ മനോഭാവത്താൽ ചെയ്യുന്ന കാര്യങ്ങളാണ്. കൂടാതെ 3 ഗുണങ്ങളുടെ പ്രേരണയാൽ ചെയ്യുന്നതാണ്. അങ്ങനെയുള്ള ഒരുപാട് കാരണങ്ങളാൽ ഇവിടെ നമ്മൾ തെറ്റുകൾ ചെയ്യുന്നു. നമ്മുടെ എല്ലാ കാര്യങ്ങളും സത്യമാകുന്നില്ല. ഒരുപാട് തെറ്റുകൾ നമ്മൾ ചെയ്തേണ്ടതായിട്ട് വരുന്നു. ചിലപ്പോൾ നമ്മൾ വിചാരിക്കും, എന്തിനാണ് അങ്ങനെ ചെയ്തത്, അങ്ങനെ ചെയ്തില്ലായിരുന്നെങ്കിൽ മതിയായിരുന്നു. പക്ഷേ ഗുണങ്ങളുടെ പ്രേരണയാലാണ് നമ്മൾ പ്രവർത്തികൾ ചെയ്യുന്നത്. അതുകൊണ്ട് ശരിയാണോ തെറ്റാണോ വരാൻ പോകുന്നത് എന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. അങ്ങനെയുള്ള 2 വിധത്തിലുള്ള പുരുഷന്മാരാണ് ഈ പ്രപഞ്ചത്തിലുള്ളത്. തെറ്റ് പറ്റുന്നവരും തെറ്റ് പറ്റാത്തവരും, ക്ഷരവും അക്ഷരവും. അവരെ കൂടാതെ ഭഗവാൻ പറയുന്നു മൂന്നാമതൊരു പുരുഷനുണ്ട്. ആരാണത്? ഉത്തമഃ പുരുഷസ്ത്വന്യഃ പരമാത്മേത്യുദാകൃതഃ യോ ലോകത്രയമാവിശ്യാഭിഭർത്തവ്യയ ഈശ്വരഃ. ഇവരെ കൂടാതെ മൂന്നാമതായിട്ടുള്ള പുരുഷനാരാണ്? പരമപുരുഷൻ. നമ്മൾ ജീവാത്മാക്കൾ വെറും പുരുഷന്മാരാണ്. ഭൗതികമായിട്ടുള്ള സുഖഭോഗങ്ങൾ സ്വയം അനുഭവിക്കാൻ ആഗ്രഹിക്കുന്ന വെറും പുരുഷന്മാർ.
എന്നാൽ ഭഗവാനാണെങ്കിലോ ഉത്തമ പുരുഷൻ, പരമപുരുഷൻ എന്നാണ് അദ്ദേഹത്തെ പറയുന്നത്. അദ്ദേഹം എന്ത് ചെയ്യുന്നു? അദ്ദേഹമാണ് പരമാത്മാവ് എന്നറിയപ്പെടുന്ന അവ്യയനായ ഭഗവാൻ. അദ്ദേഹം 3 ലോകങ്ങളിലും അന്തർഗതനായി ഈ 2 പുരുഷന്മാരെ പുലർത്തി പോരുന്നു. 2 വിധത്തിലുള്ള പുരുഷന്മാർ. ആധ്യാത്മിക ലോകത്തിലും ഭൗതിക പ്രപഞ്ചത്തിലും അദ്ദേഹം ആവിർഭവിച്ച് അദ്ദേഹം ആ ആധ്യാത്മിക ലോകത്തിലുള്ള അക്ഷരങ്ങളായിട്ടുള്ള ജീവാത്മാക്കളെയും ഭൗതിക പ്രപഞ്ചത്തിലുള്ള അക്ഷരങ്ങളായിട്ടുള്ള ജീവാത്മാക്കളെയും ആ ഭഗവാൻ തന്നെയാണ് പുലർത്തിപ്പോരുന്നത് എന്ന് ഇവിടെ ഭഗവാൻ പറയുന്നു. ബദ്ധരും മുക്തരുമായ ജീവാത്മാക്കൾ സംഖ്യാതീതരാണ്. അവർക്ക് ഉപരിയാണ് പരമാത്മാവായ പരമപുരുഷൻ എന്ന് ഇവിടെ വ്യക്തമാക്കുന്നു. നിത്യോ നിത്യാനാം ചേതനശ്ചേതനാനാം, നിത്യോ നിത്യാനാം ചേതനശ്ചേതനാനാം, അതായത് ഒരേ ഒരു ആ ഭഗവാൻ അനേകമുള്ള മറ്റ് ജീവാത്മാക്കളെ പരിപാലിക്കുന്നു. ഏകനായിട്ടുള്ള ഭഗവാൻ അനേകമായിട്ടുള്ള ജീവാത്മാക്കളെ പരിപാലിക്കുന്നു എന്നാണ് ആ ശ്വേതാശ്വതരോപനിഷത്തിലെ ആ ശ്ലോകം പറയുന്നത്. ബദ്ധനും മുക്തരുമായ ജീവസത്തകൾക്കിടയിൽ അത്യുന്നതനായ ഒരു ജീവസത്തയുണ്ട്. ആ ഭഗവാൻ ജീവാത്മാക്കളെ സംരക്ഷിക്കുകയും അവരുടെ വ്യത്യസ്ത കർമ്മങ്ങളെ മുൻനിർത്തിക്കൊണ്ട് സുഖ ദുഃഖ അനുഭവങ്ങൾ നൽകുകയും ചെയ്യുന്നു എന്നാണ് ആ ശ്ലോകം പറയുന്നത്. അങ്ങനെ ആ പരമാത്മാവായിട്ടുള്ള ഭഗവാൻ നമ്മുടെ എല്ലാവരുടെയും ഹൃദയത്തിൽ വസിക്കുന്നു. എന്നിട്ട് നമ്മുടെ ഇഷ്ട അനിഷ്ടങ്ങളെ എല്ലാം ഭഗവാൻ അറിയുന്നു. നമ്മുടെ യോഗ്യത അനുസരിച്ച് നമ്മുടെ ആഗ്രഹങ്ങൾക്കെല്ലാം സാധിപ്പിച്ചു തരുന്നു. അതുകൂടാതെ നമ്മളെ പല വിധത്തിലും അദ്ദേഹം സംരക്ഷിക്കുകയും ചെയ്യുന്നു. യസ്മാക്ഷരമതീതോഹം അക്ഷരാദപി ചോത്തമഃ അതോസ്മി ലോകേ വേദേ ച പ്രഥിതഃ പുരുഷോത്തമഃ. ഞാൻ ഇന്ദ്രിയാതീതനും ക്ഷരങ്ങൾക്കും അക്ഷരങ്ങൾക്കും അതീതനും സർവശ്രേഷ്ഠനുമായതുകൊണ്ട് ലോകരും വേദങ്ങളും എന്നെ പുരുഷോത്തമൻ എന്ന് പുകഴ്ത്തുന്നു. അപ്പോൾ ഇതാണ് തിശ്ലോകി ഭഗവത്ഗീത. ഒന്ന്, 2 വിധത്തിലുള്ള പുരുഷന്മാരുണ്ട്, ക്ഷരങ്ങളും അക്ഷരങ്ങളുമായിട്ടുള്ളവർ. 2ാമത്തെ ശ്ലോകം, ഇവയ്ക്കെല്ലാം അതീതമായിട്ട് ഇവരെയെല്ലാം സംരക്ഷിക്കുന്ന പരമാത്മാവായിട്ടുള്ള ഉത്തമ പുരുഷനായിട്ടുള്ള ഭഗവാൻ. അതുകൂടാതെ 3ാമത്തെ ശ്ലോകം, ഭഗവാനെ എന്തുകൊണ്ട് പുരുഷോത്തമൻ എന്ന് വിളിക്കുന്നു? 1ാമത്തെ കാര്യം, ഈ ജീവാത്മാക്കളെ എല്ലാം തന്നെ സംരക്ഷിക്കുന്നത് ഭഗവാനാണ്. കൂടാതെയോ യസ്മാക്ഷരം അതീതോഹം അക്ഷരാദപി ചോത്തമഃ, ഭഗവാൻ ഈ ക്ഷരങ്ങൾക്കും അക്ഷരങ്ങൾക്കും അതീതനാണ്. കൂടാതെ ഇന്ദ്രിയാതീതനാണ്. നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് പരിമിതിയുണ്ട്. അവയ്ക്ക് ആ ഭഗവാനായിട്ടുള്ള അതീന്ദ്രിയനായിട്ടുള്ള ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. അപ്പോൾ നമ്മുടെ ഇന്ദ്രിയങ്ങൾക്കും അതീതനായിട്ടുള്ള, കൂടാതെ സർവശ്രേഷ്ഠനുമായതുകൊണ്ട് എല്ലാവരും ഭഗവാനെ പുരുഷോത്തമൻ എന്ന് വിളിക്കുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ എന്താണ് 3 ശ്ലോകങ്ങൾ? പുരുഷന്മാർ 2 വിധം, തെറ്റുപറ്റാവുന്നവരും ഭൗതിക ലോകത്തിലെ ജീവാത്മാക്കൾ, തെറ്റുപറ്റാത്തവരായിട്ടുള്ള ആധ്യാത്മിക ലോകത്തിലുള്ള ജീവാത്മാക്കൾ. പരമാത്മാവ് ഇവ 2ന്റെയും അധിപനാണ്. പരമപുരുഷനായ അദ്ദേഹം 3 ലോകങ്ങളിലും അന്തർഗതനായി അവയെ പുലർത്തിപ്പോരുന്നു. കൃഷ്ണൻ പറയുന്നു, ഞാനാണ് ആ പരമാത്മാവ്, ലോകരും വേദങ്ങളും എന്നെ പുരുഷോത്തമൻ എന്ന് പുകഴ്ത്തുന്നു എന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പോൾ ഭഗവാൻ തന്നെയാണ് പരമാത്മരൂപിയായിട്ട് നമ്മളെല്ലാവരുടെയും ഹൃദയത്തിലും വസിക്കുന്നത് എന്ന് മനസ്സിലാക്കണം. അങ്ങനെയുള്ള ക്ഷീരോദകശായി വിഷ്ണുവാണ് പരമാത്മാവായിട്ട് എല്ലാ ജീവജാലങ്ങളുടെ ഹൃദയത്തിലും വാണരുളുന്നത്. അദ്ദേഹത്തെ പാൽക്കടലിൽ പോയി ഇവിടെ ദേവന്മാരെല്ലാം സന്ദർശിക്കുന്നു. അദ്ദേഹത്തിന്റെ അനുഗ്രഹത്തെ കേഴുന്നതാണ് ഇവിടെ ഫോട്ടോ കൊടുത്തിരിക്കുന്നത്. കാരണം ക്ഷീരസാഗരം നമ്മുടെ ഈ ഭൗതിക പ്രപഞ്ചത്തിൽ തന്നെയുണ്ട്. ഓരോ ബ്രഹ്മാണ്ടത്തിലും ഒരു ക്ഷീരസാഗരം ഉണ്ടാകുന്നു. അവിടെ ഒരു വിഷ്ണു ഉണ്ടാകുന്നു. ആ വിഷ്ണുവാണ് പരമാത്മാവായിട്ട് പിന്നീട് ആ പ്രപഞ്ചത്തെ മുഴുവനും സംരക്ഷിക്കുന്നത്. അപ്പോൾ ആ ദേവന്മാർക്കും ബ്രഹ്മാവും ശിവനും ഉൾപ്പെടെയുള്ള എല്ലാ ദേവന്മാരും ഈ പ്രപഞ്ചത്തിൽ എന്തെങ്കിലും കഷ്ടം വരുമ്പോൾ, എന്തെങ്കിലും പ്രയാസങ്ങൾ നേരിടുമ്പോൾ ആ ക്ഷീരസാഗരത്തിലേക്ക് ചെന്ന് ആ ഭഗവാന്റെ സഹായം അഭ്യർത്ഥിക്കുന്നു. അതാണ് ഇവിടെ ഫോട്ടോ കൊടുത്തിരിക്കുന്നത്. ആ ഭഗവാനെയാണ് ബ്രഹ്മാവ് ഉൾപ്പെടെയുള്ള എല്ലാ ദേവന്മാരും ആരാധിക്കുന്നത്. ശിവൻ സ്വയം ആരാധിക്കുകയും മെഡിറ്റേഷൻ ചെയ്യുകയും ധ്യാനിക്കുകയും പിന്നീട് ആ ഭഗവാനെ കുറിച്ച് പാർവതി ദേവിക്ക് പറഞ്ഞു കൊടുക്കുകയും ചെയ്യുന്നു. അതാണ്
ആ ഉത്തമ പുരുഷനായിട്ടുള്ള പരമാത്മാവായിട്ടുള്ള ഭഗവാനെ കുറിച്ചുള്ള കാര്യം ഭഗവാൻ പറഞ്ഞു തന്നത്. യോ മാം ഏവമസമ്മൂഢോ ജാനാതി പുരുഷോത്തമം സ സർവവിദ് ഭജതി മാം സർവഭാവേന ഭാരത. എന്നെ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ എന്ന നിസ്സംശയം അറിയുന്നവർ എല്ലാം അറിയുന്നവരാണ്. അതുകൊണ്ട് അവർ എന്റെ ഭക്തിയുത സേവനത്തിൽ പൂർണ്ണമായിട്ടും മുഴുകുന്നു. അപ്പോൾ ഭഗവാനെ അങ്ങനെ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചാൽ നമ്മൾ തീർച്ചയായിട്ടും ആ ഭഗവാനെ ആരാധിക്കും. കാരണം ഭഗവാനാണ് നമ്മുടെ എല്ലാം ആരാധ്യ പുരുഷൻ എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മൾ ആരാധിക്കും. പക്ഷെ അങ്ങനെ മനസ്സിലാക്കുന്നവർ, ഭഗവാൻ പറയുന്നു അസമ്മൂഢ, അതായത് മൂഢന്മാരല്ലാത്തവർ, ബുദ്ധിമാന്മാർ എന്നർത്ഥം. ബുദ്ധിമാന്മാർ ഭഗവാനെ പറ്റി നിസ്സംശയം മനസ്സിലാക്കുന്നു, എന്നിട്ട് ഭഗവാനെ ഭജതി, ഭഗവാനെ സേവിക്കുന്നു എന്നാണ് ഭഗവാൻ ഇവിടെ ഈ ശ്ലോകത്തിൽ പറയുന്നത്. ബുദ്ധിമാന്മാരാണ് ഭഗവാനെ സേവിക്കുന്നത് എന്നാണ് ആ ശ്ലോകത്തിലൂടെ ഭഗവാൻ പറയുന്നത്. ജീവസത്തകളുടെയും നിരപേക്ഷ തത്വത്തിന്റെയും മൂലസ്വരൂപത്തെ പറ്റി താത്വികങ്ങളായ ചില ഊഹാപോഹങ്ങളുണ്ട്. പക്ഷെ ഈ ശ്ലോകത്തിൽ ഭഗവാൻ തീർത്ത് പറയുന്നു, ശ്രീകൃഷ്ണൻ തന്നെ പരമപുരുഷൻ എന്നറിയുന്നവരാണ് പരിപൂർണ ജ്ഞാനം സിദ്ധിച്ചവർ. അതായത് പരമാത്മാവിനും ഭഗവാനും തമ്മിൽ വ്യത്യാസമില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഭഗവാന്റെ തന്നെ ഒരംശമാണ്. യശോധരൻ പ്രഭു, എന്നെ ഒന്ന് ഹോസ്റ്റ് ആക്കാമോ പ്രഭുജി? എന്റെ പേര് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ഹോസ്റ്റ് എന്ന് വരും. എന്നെ ഹോസ്റ്റ് ആക്കി എനിക്ക് സ്ക്രീൻ ഷെയർ ചെയ്യായിരുന്നു, അതുകൊണ്ടാണ്. പെട്ടെന്ന് നെറ്റ് കണക്ഷൻ പോയി. പാർട്ടിസിപ്പൻസ് എന്നുള്ള കോളത്തിൽ ക്ലിക്ക് ചെയ്തിട്ട് എന്റെ പേര് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അവിടെ കാണാം ഹോസ്റ്റ് എന്ന്. ആ ഹോസ്റ്റ് എന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എന്നെ ഹോസ്റ്റ് ആക്കാം പ്രഭുജി. ശരി, താങ്ക് യു പ്രഭുജി. ഇതി ഗുഹ്യതമം ശാസ്ത്രം ഇദമുക്തം മയാ നഘ ഏതദ് ബുദ്ധ്വാ ബുദ്ധിമാൻ സ്യാത് കൃതകൃത്യശ്ച ഭാരത. അപ്പോൾ ഭഗവാൻ അവസാനത്തെ ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്നത്, ഞാനിപ്പോൾ ഉപദേശിച്ച ഈ ജ്ഞാനം വേദഗ്രന്ഥങ്ങളിലെ അതിരഹസ്യമായ ഭാഗമാണ്. ഇതറിയുന്നവർ ബുദ്ധിശാലികളാകും, അവരുടെ പ്രയത്നങ്ങൾക്ക് പൂർണ്ണത കൈവരും. അപ്പോൾ വേദങ്ങളെ കുറിച്ച് ഭഗവത്ഗീതയിൽ ഭഗവാൻ ഒന്നും തന്നെ അധികം പറഞ്ഞിട്ടില്ല. കാരണം വേദങ്ങൾ ഭഗവാനിൽ നിന്നാണ് ഉത്ഭവിച്ചത്. എങ്കിലും വേദങ്ങളിലേക്ക് ഒരാൾ ഇറങ്ങുമ്പോൾ അതിൽ കർമ്മകാണ്ഡം എന്നുള്ള ഒരു പോർഷൻ ഉണ്ട്. കാരണം വേദങ്ങൾ നമ്മൾ ക്രമേണ പഠിച്ച് അതിലെ ഭാഗങ്ങൾ ധർമ്മ അർത്ഥ കാമ മോക്ഷമാണ് വേദങ്ങൾ ഉദ്ദേശിക്കുന്നത്. ധാർമ്മികമായിട്ട് കർമ്മം ചെയ്യുന്നത് എങ്ങനെ എന്ന് വേദങ്ങളിൽ കൊടുത്തിരിക്കുന്നു. ധാർമ്മികമായിട്ട് ഇന്ദ്രിയ സുഖഭോഗങ്ങൾ അനുഭവിക്കാം എന്ന് പറഞ്ഞിരിക്കുന്നു. അതിനുശേഷം ധാർമ്മികമായിട്ട് ധനം സമ്പാദിച്ച ഇന്ദ്രിയ സുഖഭോഗങ്ങൾ അനുഭവിച്ച് പിന്നീട് മോക്ഷത്തിലേക്ക് കടക്കണം.
അതാണ് ഒരു മനുഷ്യ ശരീരം ലഭിച്ചു കഴിഞ്ഞാൽ ആ ഒരു മനുഷ്യന്റെ ഉത്തരവാദിത്വം അതാണ്, ധർമ്മം അതാണ്. പക്ഷേ ആ കർമ്മകാണ്ഡം എന്നുള്ള ഭാഗത്തിൽ, അതായത് ഇന്ദ്രിയ സുഖഭോഗങ്ങൾ അനുഭവിക്കാനുള്ള ഭാഗത്തിൽ, ധർമ്മ അർത്ഥ കാമ, എങ്ങനെ ഒരു മനുഷ്യന് ഏതെല്ലാം വിധത്തിൽ ഇന്ദ്രിയ സുഖഭോഗങ്ങൾ അനുഭവിക്കാം, അല്ലെങ്കിൽ അതിനുള്ള വഴികൾ, അതായത് സ്വർഗത്തിലേക്ക് പോകാനായിട്ട് എന്തെല്ലാം യജ്ഞങ്ങളും എല്ലാം ചെയ്യാനുണ്ട്, അത് കൊടുത്തിട്ടുണ്ട്. അതുകൂടാതെ ഈ ഭൂമിയിൽ തന്നെ വസിക്കുമ്പോൾ ധനം സമ്പാദിക്കാനോ അല്ലെങ്കിൽ ഉത്തമ പുത്രൻ ഉണ്ടാകാനോ അങ്ങനെയുള്ള സ്ഥാനമാനങ്ങൾക്കായിട്ട് ആരെയെല്ലാം നമ്മൾ സമീപിക്കണം, അങ്ങനെയുള്ള കർമ്മകാണ്ഡത്തിന്റെ പോർഷനിലേക്ക് ഒരാൾ പോയി കഴിഞ്ഞാൽ അയാൾ അതിൽ അകപ്പെട്ടു പോകുന്നു. കാരണം അതിൽ വളരെയധികം നമ്മളെ പുണ്യകർമ്മങ്ങൾ ചെയ്ത് നമ്മൾ ഈ പ്രപഞ്ചത്തിൽ തന്നെ സുഖ സൗകര്യങ്ങൾ അനുഭവിക്കാനുള്ള വിധികളുണ്ട്. അപ്പോൾ അങ്ങനെ അതിൽപ്പെട്ട് വലയാതെ ഭഗവാൻ പറയുന്നത് ആ വേദങ്ങളിലൂടെ അറിയേണ്ടത് എന്നെയാണ്. എന്നെ നിങ്ങൾ മനസ്സിലാക്കുക, ഭഗവാനെ എങ്ങനെ സമീപിക്കാം എന്നുള്ളത് മനസ്സിലാക്കുക. അതാണ് ഭഗവാൻ ഈ ശ്ലോകത്തിൽ പറയുന്നത്. ഈ വേദങ്ങളുടെ സാരസത്തയായിട്ടുള്ള കാര്യമാണ് ഭഗവാൻ പറയുന്നത്. ഞാനാണ് പുരുഷോത്തമൻ, എന്നെ ആരാധിക്കുന്നവരാണ് ബുദ്ധിമാന്മാർ, അവർക്ക് ഭഗവാന്റെ പരമധാമത്തിലേക്ക് പോകാൻ സാധിക്കും. അതിനുള്ള വഴികളാണ് വേദങ്ങളിൽ പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾ വേദങ്ങൾ പഠിക്കുകയാണെങ്കിൽ ആ ഭാഗത്തേക്ക് പോകുക, അത് പഠിച്ച് മനസ്സിലാക്കുക. പക്ഷേ ഭഗവത്ഗീത പഠിച്ചാൽ ഭഗവാൻ നേരിട്ട് നമുക്ക് പറഞ്ഞു തരുന്നു. വേദങ്ങൾ പഠിക്കേണ്ടുന്ന ആവശ്യമില്ല, നമുക്ക് ഈ ഭഗവത്ഗീതയിലൂടെ ഭഗവാൻ നേരിട്ട് പറഞ്ഞു തരുന്നു. ഭജതി, ഭഗവാനെ ഭജിക്കുക. കഴിഞ്ഞ ശ്ലോകത്തിൽ ഭഗവാൻ പറഞ്ഞത് സർവവിത് ഭജതി മാം. ഭജതി എന്ന് പറയുമ്പോൾ ഭജിക്കുക, ഭഗവാനെ ഭജന ചെയ്യുക, സേവിക്കുക എന്നർത്ഥം. അങ്ങനെ ബുദ്ധിമാന്മാർ, ഈ ജ്ഞാനം വേദഗ്രന്ഥങ്ങളിലെ അതിരഹസ്യമായ ഭാഗമാണ്, ഏറ്റവും സീക്രട്ട് ആയിട്ടുള്ള ഭാഗമാണ്. ഭഗവാൻ പറയുന്നത് പുരുഷോത്തമനായിട്ടുള്ളത് ആ ഭഗവാനാണ്. കാരണം വേദങ്ങളിൽ അതെല്ലാം തന്നെ മറച്ചു വെച്ചിരിക്കുന്നു, ഡയറക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടുന്നില്ല. ഭഗവാൻ ഇവിടെ ഞാൻ എന്ന് പറയുന്നുണ്ടെങ്കിലും വേദങ്ങളുടെ ഭാഷ വ്യത്യസ്തമാണ്. നമുക്ക് ഡയറക്റ്റ് ആയിട്ട് ഇത് കൃഷ്ണനാണ് എന്ന് അറിയാൻ സാധ്യമല്ല, മറച്ചു വെച്ചിരിക്കുന്നു, രഹസ്യമാക്കി വെച്ചിരിക്കുന്നു. അത് ശരിയായി പഠിക്കാൻ സാധിക്കുന്നവർക്കേ അതിന്റെ ഉള്ളടക്കം മനസ്സിലാക്കാൻ സാധ്യമാകുകയുള്ളൂ. പക്ഷെ ഭഗവത്ഗീതയിലൂടെ ഭഗവാൻ നേരിട്ട് നമുക്ക് ഞാനാണ് പരമപുരുഷൻ, ഉത്തമ പുരുഷൻ, പരമാത്മാവ് എന്ന് നേരിട്ട് പറഞ്ഞിരിക്കുന്നു. എന്നെ ആരാധിക്കുന്നവരാണ് ബുദ്ധിമാന്മാർ എന്ന് പറഞ്ഞിരിക്കുന്നു. അങ്ങനെ ഭഗവാനെ ആരാധിക്കുന്നവർ ബുദ്ധിശാലികളാകും, അവരുടെ പ്രയത്നങ്ങൾക്ക് പൂർണ്ണത കൈവരും. എന്താണ് പ്രയത്നം? ബുദ്ധിശാലികൾ ഭഗവാനെ ഭജിക്കുന്നു, ഭഗവാനെ മനസ്സിലാക്കി ഭജിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പ്രയത്നങ്ങൾ, അതായത് എന്നാണ് ഭഗവാൻ ഇവിടെ പറഞ്ഞിരിക്കുന്നത്. വേദഗ്രന്ഥങ്ങളുടെ എല്ലാം സാരസത്തയാണ് ഈ ജ്ഞാനം എന്ന് ഭഗവാൻ വ്യക്തമാക്കുന്നു. കൃഷ്ണൻ ഉപദേശിച്ചതുപോലെ തന്നെ വേണം ഇതിനെ ഉൾക്കൊള്ളുന്നതും. അങ്ങനെ ചെയ്യുന്നവർ ബുദ്ധിമാന്മാരാകും, അവർക്കും എന്നാണ് ഇവിടെ പ്രഭുപാദ. ഭഗവത് സേവന നിരതരാകുന്നവർക്ക് ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ ബാധയിൽ നിന്ന് ഒഴിയാം. ആധ്യാത്മികമായ ഒരു ജ്ഞാനത്തിന്റെ പ്രക്രിയയാണ് ഭക്തിപൂർവമായ ഭഗവത് സേവനം. അത് നടത്തുന്നിടത്ത് ഭൗതിക മാലിന്യം നിലനിൽക്കുകയില്ല. കാരണം ഭഗവാൻ ആധ്യാത്മികനാണ്, പരിപൂർണനാണ്. അദ്ദേഹത്തെ നമ്മൾ സേവിക്കുമ്പോൾ നമ്മുടെ സേവനവും പരിശുദ്ധമാകുന്നു. അവിടെ ഗുണങ്ങളുടെ സ്വാധീനമല്ല ഉണ്ടാകുന്നത്, പിന്നെയോ പൂർണ്ണമായിട്ടും ആധ്യാത്മികമായ പ്രക്രിയയാണ് ഭഗവാന്റെ സേവനം എന്നുള്ളത്. നമ്മൾ മനസ്സറിഞ്ഞ് ഭഗവാനെ സേവിക്കുകയാണ്, ഭഗവാന്റെ ആരതി ചെയ്യുകയും ഭഗവാന് നിവേദ്യമുണ്ടാക്കി നിവേദിക്കുകയും ഭഗവാന് വേറെ ഒരുപാട് സേവകൾ ചെയ്യുന്നതെല്ലാം തന്നെ നമ്മൾ അറിഞ്ഞുകൊണ്ട് ചെയ്യുകയാണ്. അപ്പോൾ അത് ആധ്യാത്മികമായ സേവനമാണ്. അതൊരിക്കലും ഭൗതികമായ ഗുണങ്ങളുടെ സ്വാധീനത്താൽ നമ്മൾ ചെയ്യുന്നതല്ല എന്നാണ് ഇവിടെ പ്രഭുപാദ പറയുന്നത്. ഗുണങ്ങളെ മറികടക്കുന്നു ഭഗവാന്റെ സേവനങ്ങൾ. കാരണം ഭഗവാൻ സ്വയം ഗുണങ്ങളെ മറികടന്നിട്ടുള്ള ആളാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ സേവനങ്ങളും ആധ്യാത്മികമാണ്, ഭക്തിയുടെ സേവനങ്ങൾ ആധ്യാത്മികമാണ് എന്ന്. അങ്ങനെ അതാണ് ഇത്രയുമാണ് ഇന്നത്തെ അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്നത്, 15ാമത്തെ അധ്യായം. ഈ അധ്യായത്തിൽ വിവരിച്ചിരിക്കുന്ന അറിവ് വേദാന്തത്തിന്റെ സാരാംശവും വേദങ്ങളുടെ ഏറ്റവും രഹസ്യാത്മകമായ ഭാഗവുമാണ്.
ഇത് മനസ്സിലാക്കിയാൽ, ഇത് അറിയുന്നവർ ബുദ്ധിശാലികളാകും, അവരുടെ പ്രയത്നങ്ങൾക്ക് പൂർണ്ണത കൈവരും. അപ്പോൾ പുരുഷോത്തമ യോഗം മനസ്സിലാക്കാനുള്ള യോഗ്യത പാപരഹിതർ, പാപങ്ങളുടെ കർമ്മഫലങ്ങൾ എല്ലാം പോയവർക്ക് ഭഗവാനെ കുറിച്ച് പൂർണ്ണമായിട്ടുള്ള അറിവ് കരസ്ഥമാക്കാൻ സാധിക്കും എന്നാണ് ഈ അധ്യായത്തിലൂടെ ഭഗവാൻ പറയുന്നത്. ഭഗവാനെ അങ്ങനെ നമ്മുടെ പാപകർമ്മങ്ങളുടെ ഫലങ്ങളെല്ലാം പോകണമെങ്കിൽ നമ്മൾ ഭഗവാനെ ഭജിക്കണം, ഭക്തിയുത സേവനങ്ങൾ ചെയ്യണം, ഭഗവാന്റെ നാമജപം, ഭഗവാന്റെ ഭക്ഷണം നിവേദിക്കുക, ആ പ്രസാദം നമ്മൾ കഴിക്കുക, ഭഗവാനെ കുറിച്ച് നിരന്തരം ശ്രവിക്കുക. ഇതെല്ലാം നമ്മുടെ കർമ്മഫലങ്ങളെ ഇല്ലാതാക്കാൻ സാധിക്കും. അങ്ങനെ നമുക്ക് ഭഗവാന്റെ ഭക്തിയുത സേവനത്തിൽ കൂടുതൽ ശ്രദ്ധയുണ്ടാകാനായിട്ട് സഹായിക്കും. അത് നമ്മളെ ആ പൂർണ്ണതയിലേക്ക്, ഭഗവാൻ പറഞ്ഞ പൂർണ്ണതയിലേക്ക് നമ്മളെ എത്തിക്കുന്നു. ഹരേ കൃഷ്ണ. ആർക്കെങ്കിലും എന്തെങ്കിലും സംശയങ്ങളോ ചോദ്യങ്ങളോ ഉണ്ടെങ്കിൽ ചോദിക്കുക. ഹരേ കൃഷ്ണ.